ആദരപൂർവം ക്ഷണിക്കുന്നു. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما المؤمنون الذين إذا ذكر الله وجلت قلوبهم وإذا تليت عليهم آياته زادتهم إيمانا وعلى ربهم يتوكلون. صدق الله مولانا العلي العظيم. يا سيدي يا رسول الله خذ بيدي ما لي سواك ولا ألوي على أحدي. الصلاة والسلام عليك يا سيدنا يا رسول الله. خذ بأيدينا قلت حيلتنا أدرك. ആദരണീയരായ സയ്യിദവർഗൾ, ബഹുമാന്യരായ പണ്ഡിതന്മാർ, ഹാഫിദീങ്ങളും അല്ലാത്തവരുമായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, സഹോദരങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീൻ പൊരുത്തപ്പെട്ട വഴിയിൽ കഴിയുന്നത്ര ഖിദ്മ ആത്മാർത്ഥമായി ചെയ്യാൻ നമുക്കെല്ലാം കൂടുതൽ അവസരങ്ങൾ നൽകി അല്ലാഹു സന്തോഷിപ്പിക്കുമാറാവട്ടെ. ഈ കാണുന്ന കെട്ടിടവും ഈ ഭൂമിയും അപ്പുറത്ത് നടക്കുന്ന ഹിഫ്ദുൽ ഖുർആൻ സ്ഥാപനവും തുടങ്ങി നമ്മുടെ നാട്ടിലെ പള്ളികൾ, മദ്രസകൾ, ഇതെല്ലാം ഇവിടെ പടുത്തുയർത്തുന്നതിൽ പഴയ കാലത്ത് സംഭാവന ചെയ്ത, സഹായിച്ച, സഹകരിച്ച നമ്മുടെ രക്തബന്ധത്തിലും വിവാഹ ബന്ധത്തിലും സ്ഥാപന സംഘടനാ ബന്ധത്തിലുമുള്ള എത്രയോ ആളുകൾ മരിച്ച് കബറാകുന്ന വീട്ടിൽ ഒറ്റക്ക് കിടക്കുകയാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആ അവർക്ക് തുണയാക്കണേ. അല്ലാ, ആ ഖബറിൽ നാളെ ഞങ്ങൾ കിടക്കുമ്പോൾ ഇതുപോലെ ഞങ്ങളെയെല്ലാം ഓർത്ത് ഓർത്ത് ദുആ ചെയ്യുക. മുഅ്മിനീങ്ങളായ മക്കൾ, കൂട്ടുകാർ, ശിഷ്യന്മാരെ നീ നിലനിർത്തണേ. അല്ലാ, നമ്മുടെ ഈ സഭയിലും നമ്മുടെ ഇന്റർനെറ്റ് സൗകര്യം ഉള്ളതുകൊണ്ട് ഒരു പക്ഷേ ഇവിടെ കൂടിയതിനേക്കാൾ ആളുകൾ പല രാഷ്ട്രങ്ങളിലും ക്ലാസ് റൂമുകളിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടാകും. അവർക്കും നമുക്കും അല്ലാഹു ഖൈർ നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ മദ്രസ വിദ്യാഭ്യാസ രംഗത്ത് സുസ്ഥിരമായ നേതൃത്വമാണ് സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ നടത്തുന്നത്. ഓരോ സന്ദർഭങ്ങളിലും മദ്രസ രക്ഷിതാക്കളും കുട്ടികളും ഉസ്താദുമാരും അറിയേണ്ടത്, പഠിക്കേണ്ടത്, പകർത്തേണ്ടത് ഏതാണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് സംവിധാനങ്ങൾ ഒരുക്കി കാര്യങ്ങൾ ചെയ്തു വരുന്നതാണ് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ കേന്ദ്ര കമ്മിറ്റി. ആ കമ്മിറ്റിയുടെ സ്റ്റേറ്റ് തീരുമാന പ്രകാരമാണ് ഇപ്പോൾ മദ്രസ സമ്മേളനങ്ങൾ നടക്കുന്നത്. എന്റെ അറിവിൽ ഇന്ന് തന്നെ കേരളത്തിൽ 40-ലധികം സമ്മേളനങ്ങൾ നടക്കുന്നുണ്ട്. 10,000-ത്തോളം വരുന്ന മദ്രസകളിൽ ചെറുതും വലുതുമായി സമ്മേളനങ്ങൾ നടക്കുകയാണ്. നമ്മുടെ ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ ജില്ലാ പ്രസിഡന്റ് നിങ്ങൾക്ക് ഇവിടെ അല്പം ചില കാര്യങ്ങൾ വിശദീകരിച്ചു തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, നിങ്ങളുടെ നാട്ടിലുള്ള മദ്രസയുടെ കെട്ടിടം, ഈ മുറ്റം, ഇതൊക്കെ കാണുമ്പോൾ ഒരു മദ്രസക്ക് ആവശ്യമായ സൗകര്യങ്ങളൊക്കെ ഏകദേശം അല്ലാഹു തആല ഇതൊക്കെ ഇസ്സത്തോടുകൂടെ നിലനിർത്തുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ലോകത്ത്
200-ലധികം മതങ്ങളുണ്ട് എന്നാണ് പഠിപ്പിക്കുന്നത്. ആ മതങ്ങളിലെല്ലാം മുസ്ലിംകളായ നമ്മെ വേർതിരിച്ചു നിർത്തുന്നത് അല്ലാഹു എന്ന വിശ്വാസം. ആ വിശ്വാസം മുസ്ലിംകൾക്ക് മാത്രമുള്ളതാണ്. ക്രിസ്തു മതം, ഹിന്ദു മതം, ജൈന മതം, സിഖ് മതം, പാരിസി മതം, ഇങ്ങനെ 200 മതങ്ങളുണ്ട്. ആ മതങ്ങളിൽ ആരും അല്ലാഹ് എന്ന തൗഹീദിന്റെ വിശ്വാസികൾ അല്ല. ആ വിശ്വാസം നമുക്ക് മാത്രമാണ്. നാം വിശ്വസിക്കുന്ന അല്ലാഹ്, ഭൂമി അല്ലാഹുവിന്റേതാണ്, ആകാശം അല്ലാഹുവിന്റേതാണ്, സൂര്യനും ചന്ദ്രനും അല്ലാഹുവിന്റേത് മാത്രമാണ്, വായുവും വെള്ളവും വെളിച്ചവും നമുക്ക് സംവിധാനിച്ചവൻ അല്ലാഹു മാത്രമാണ്. ആ അല്ലാഹ് നട്ടപ്പാതിരാവിന്റെ കൂരിരുട്ടും നട്ടുച്ച സമയത്ത് സൂര്യന്റെ വെളിച്ചവും അല്ലാഹുവിന്റെ കാഴ്ചക്ക് വ്യത്യാസമില്ല, അല്ലാഹുവിന്റെ അറിവിന് വ്യത്യാസമില്ല. അല്ലാഹു കാണാതെ അറിയാതെ ഒരു നന്മ ചെയ്യാം ആരും വിചാരിക്കണം, അല്ലാഹു കാണാതെ അറിയാതെ ഒരു തിന്മ ചെയ്യാം അതും ആരും വിചാരിക്കണം. ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ സൂക്ഷിക്കപ്പെട്ട രഹസ്യങ്ങൾ അറിയുന്നവനാണ് അല്ലാഹ്. അതുകൊണ്ടാണ് പഴയ പാഠപുസ്തകം നമ്മുടെ കുട്ടികൾ മദ്രസയിൽ വന്നാൽ പാഠം 1 അല്ലാഹു സുബ്ഹാനഹു വതആല എന്നാണ് അന്ന് പഠിപ്പിച്ചിരുന്നത്. ഇപ്പോൾ തിബിയാൻ, അതേപോലെ തന്നെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് KG ക്ലാസ് മുതൽക്കേ വിദ്യാഭ്യാസം, സഹറത്തുൽ ഖുർആൻ തുടങ്ങി, ഇതെല്ലാം തുടങ്ങുമ്പോൾ നമ്മൾ കൊച്ചു മക്കൾക്ക് ആദ്യമേ പഠിപ്പിക്കുന്നത് അല്ലാഹ് എന്ന് തന്നെയാണ്. അത് ചെറിയ മക്കൾക്ക് പഠിപ്പിക്കുമ്പോൾ കുറച്ചുകൂടി ലാളിത്യത്തിനും വാത്സല്യത്തിനും കളിച്ച് രസിച്ചും പഠിക്കാൻ നല്ലത് ഒരു കവിതാ രൂപത്തിൽ പഠിപ്പിക്കണം. അപ്പൊ നമ്മൾ അല്ലാഹ് അല്ലാഹ് അല്ലാഹു നമ്മുടെ റബ്ബാണ് അല്ലാഹു, എല്ലാം കാണും അല്ലാഹു, എല്ലാം കേൾക്കും അല്ലാഹു, എല്ലാം അറിയും അല്ലാഹു, അഹദാം സമദാം അല്ലാഹു. ഉമ്മയുടെ അമ്മിഞ്ഞപ്പാലിലൂടെ കുട്ടിക്ക് അല്ലാഹ് എന്ന് പഠിപ്പിക്കണം. ഭൂമിയിലേക്ക് പിറക്കുമ്പോൾ കേട്ട ആദ്യത്തേത് അല്ലാഹ്. പിന്നീട് കുട്ടിയുടെ വായിലേക്ക് മുലക്കണ്ണ് വെച്ചു കൊടുത്തപ്പോൾ ഉമ്മ ചൊല്ലിക്കേട്ടത് ബിസ്മില്ലാഹ് എന്ന അല്ലാഹ്. വയറ് നിറയെ പാല് കുടിച്ച് സന്തോഷിച്ചപ്പോൾ കുട്ടി മുലക്കണ്ണ് ഉപേക്ഷിച്ചു. അപ്പൊ കുട്ടി കേൾക്കത്തക്ക രീതിയിൽ ഉമ്മ പറയണം അൽഹംദുലില്ലാഹ്, അതും അല്ലാഹ്. ആ കുഞ്ഞിനെ താരാട്ട് പാടാൻ തൊട്ടിലിടുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അങ്ങനെ അല്ലാഹ് അല്ലാഹ് അല്ലാഹ്. വിശ്വാസിയുടെ ഹൃദയത്തിൽ അവന്റെ രക്തത്തിലും അവന്റെ മാംസത്തിലും അവന്റെ മജ്ജയിലും അവന്റെ കണ്ണിലും അവന്റെ നാക്കിലും അവന്റെ മൂക്കിലും അവന്റെ ബ്രെയിനിലും അവന്റെ എല്ലാ അവയവങ്ങളിലും നിറഞ്ഞു നിൽക്കേണ്ട വിശ്വാസമാണ് അല്ലാഹ്. അല്ലാഹ് എന്നത് വെറും നാവുകൊണ്ട് ഇങ്ങനെ ഉരുവിട്ട് തള്ളിവിടേണ്ട ഒരു സംഗതി അല്ല. ഒരു ടൈം പാസ്റ്റിങ്ങിന് വേണ്ടി വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട നിക്കറല്ല അല്ലാഹ് എന്ന്, മറിച്ച് നമ്മുടെ ഹൃദയത്തിൽ അലിഞ്ഞു ചേരണം അല്ലാഹ്. അല്ലാഹ് എന്ന് കേൾക്കുന്നത് നമുക്ക് രുചികരമാണ്, അല്ലാഹ് എന്ന് പറയുന്നത് നമുക്ക് സന്തോഷകരമാണ്, അല്ലാഹ് എന്ന് വിളിക്കുന്നത് നമുക്ക് ആശ്വാസമാണ്, അല്ലാഹ് ഉണ്ട് എന്ന വിശ്വാസം നമുക്ക് സമാധാനം നൽകും. അങ്ങനെ അല്ലാഹ് എന്നത് നമ്മുടെ രഹസ്യത്തിലും പരസ്യത്തിലും, അല്ലാഹ് എന്നത് നമ്മുടെ ശൈശവത്തിലും ബാല്യത്തിലും, അല്ലാഹ് എന്നത് നമ്മുടെ യുവത്വത്തിലും വാർദ്ധക്യത്തിലും,
അല്ലാഹ് എന്നത് നമ്മുടെ ആരോഗ്യത്തിലും രോഗത്തിലും, അല്ലാഹ് എന്നത് നമ്മുടെ ക്ഷാമത്തിലും ക്ഷേമത്തിലും, അല്ലാഹ് എന്നത് നമ്മുടെ ദുഃഖത്തിലും സമാധാനത്തിലും, അല്ലാഹ് എന്നത് ഏത് ഘട്ടങ്ങളിൽ ഏത് സമയത്തും അല്ലാഹ്, അത് നമ്മുടെ ഹൃദയം നിറഞ്ഞു നിൽക്കണം. അങ്ങനെ അല്ലാഹ് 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 നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന വിശ്വാസത്തിന്റെ ഭാഗമായി അല്ലാഹ്, നമ്മുടെ മാംസത്തിൽ അലിഞ്ഞു ചേർന്ന വിശ്വാസത്തിന്റെ ഭാഗമായി അല്ലാഹ്. അങ്ങനെ ഒരു അവസ്ഥ നമ്മുടെ വിശ്വാസത്തിനുണ്ടോ ഇല്ലേ, ഇത് ഇടക്കിടക്ക് നമ്മളൊന്ന് പരിശോധിക്കണം. അല്ലാഹ് എന്ന് കേൾക്കുമ്പോൾ അവന്റെ ഹൃദയത്തിന് ഒരു പരിവർത്തനം. നമ്മുടെ കണ്ണുകൊണ്ട് അല്ലാഹ് പൊരുത്തപ്പെടാത്ത ഒരു വിഷയം നോക്കുകയാണ്, അപ്പൊ നമ്മളോട് ഒരാൾ മോനെ അല്ലാഹനെ വിചാരിച്ച് നോക്കല്ലേ, അപ്പൊ നമുക്ക് അല്ലാഹ് എന്ന് കേട്ടപ്പോൾ ഹറാമിൽ നിന്ന് പിന്തിരിയാൻ പറ്റിയോ? നമ്മളെ നാവ് കൊണ്ട് ഒരു കളവ് പറയാൻ ഒരുങ്ങാൻ അല്ലാഹനെ വിചാരിച്ച് പറയല്ലേ, അപ്പൊ നമ്മളെ നാവിനെ നമുക്ക് അടക്കി നിർത്താൻ പറ്റിയോ? ഹറാമായ ഒരു വിഷയത്തിലേക്ക് നമ്മൾ കൈവെക്കാൻ അല്ലാഹനെ വിചാരിച്ച് ചെയ്യല്ലേ, നമ്മളെ കൈ പിന്തിരിപ്പിക്കാൻ പറ്റിയോ? മദ്യപാനത്തിലേക്ക് നമ്മൾ നടക്കുക മോനെ അല്ലാഹനെ വിചാരിച്ച് കുടിക്കല്ലേ, നമുക്ക് അല്ലാഹ് കേട്ടപ്പോൾ ഒരു പരിവർത്തനം വന്നു. ഇല്ലെങ്കിൽ പിന്നെ നമ്മളെ ഹൃദയത്തിൽ ഉണ്ടെന്ന് പറയുന്ന അല്ലാഹ് എന്ന വിശ്വാസം, അതുകൊണ്ട് എന്താണ് കാര്യം? അല്ലാഹ് എന്ന് പറയുന്നവനും ഇല്ലാത്തവനും ഒരുപോലെ ആവും. നമ്മുടെ പത്രങ്ങൾ ദിവസവും കിട്ടുമ്പോൾ, വാർത്തകൾ ദിവസവും കേൾക്കുമ്പോൾ, അപ്പോഴേക്കും നമുക്ക് നോക്കിയാൽ ഏതൊരു തസ്കര സംഘത്തിൽപ്പെട്ട ആളെ പിടികൂടി, പേര് ജമാലുദ്ദീൻ, നോട്ടിരട്ടിപ്പ് സംഘത്തെ പിടികൂടി, പേര് കമാലുദ്ദീൻ, കള്ളനോട്ടടിക്കുന്ന സംഘത്തെ പിടികൂടി, പേര് ജലാലുദ്ദീൻ. ഓ, ദീൻ മുഴുവൻ പോലെ തന്നെ, ജമാലുദ്ദീനും കമാലുദ്ദീനും ജലാലുദ്ദീനും ഒക്കെ എങ്ങനെയാണ് മയക്കുമരുന്നിന്റെ അടിമകളായത്? എങ്ങനെയാണ് നോട്ടിരട്ടിപ്പ് സംഘത്തിന്റെ പിടിയിൽപ്പെട്ടത്? എങ്ങനെയാണ് അവരൊക്കെ കള്ളനോട്ട് സംഘത്തിന്റെ ആളുകളായത്? എങ്ങനെയാണ് അവരൊക്കെ തീവ്രവാദി സംഘത്തിന്റെ ആളുകളായത്? അല്ലാഹ് എന്നൊരു നാവിൽ ഇല്ലാത്തത് കൊണ്ടാണോ? നാവിലുണ്ട്, കൽബിലില്ല. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ഇങ്ങനെ ഒരു അല്ലാഹ് എന്നതല്ല ഇസ്ലാം ഉദ്ദേശിച്ചത്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹ്, ഹൃദയത്തിൽ ഉറച്ച ഈമാൻ ഉണ്ടോ, അവരുടെ മുമ്പിൽ അല്ലാഹ് എന്ന് പറയപ്പെട്ടാൽ, അവർ അല്ലാഹ് എന്ന് കേട്ടാൽ, അവരെ മനസ്സിന് ഉപചിരത്തു രൂപവും, അവരെ മനസ്സിനൊരു ചാഞ്ചല്യം, അവരെ മനസ്സിനൊരു പരിവർത്തനം അല്ലാഹ് എന്ന് കേട്ടപ്പോ, ജ്യേഷ്ഠനും അനുജനും ഉപ്പായുള്ള സ്വത്തിനു വേണ്ടി തർക്കമായി, തർക്കം വർദ്ധിച്ചു, രണ്ടുപേരും റൈസായിട്ട് ഇങ്ങനെ ചൂടായി നിൽക്കുകയാണ്. മധ്യസ്ഥം വഹിക്കുന്ന ആള് പറഞ്ഞു, മക്കളെ, നിങ്ങൾ രണ്ടുപേരും ഒരു ഉപ്പാന്റെ മക്കളാണ്, നിങ്ങൾ ഇങ്ങനെ ഷണ്ട കൂടാൻ പാടില്ല, അല്ലാഹനെ വിചാരിച്ചിട്ട് നിങ്ങൾ ക്ഷമിക്കണം, അല്ലാഹനെ വിചാരിച്ചിട്ട് നിങ്ങൾ പൊറുക്കണം, അല്ലാഹനെ വിചാരിച്ചിട്ട് നിങ്ങൾ സന്തോഷിക്കണം എന്ന് പറയുമ്പോൾ, ആ ജ്യേഷ്ഠനും അനുജനും അല്ലാഹനെ വിചാരിച്ച് എന്ന് കേട്ടപ്പോ അവരെ ഹൃദയത്തിൽ ഒരു അടക്കം വന്നു, അവരെ ഹൃദയത്തിൽ ഈമാനുണ്ടാകും. അല്ലാഹ് കേട്ടിട്ടും അവർക്ക് യാതൊരു വ്യത്യാസവുമില്ല, പിന്നെ ആ ഈമാൻ കൊണ്ട് എന്താണ് അവർക്ക് കാര്യം? സ്വത്ത് തർക്കം, അവര് വലിയ ശണ്ഡവും, മധ്യസ്ഥന്മാർ സ്വത്തൊക്കെ ഓഹരി ചെയ്തു, അവസാനം ഇതുപോലെ ഒരു കിണറ്, വല്യപ്പായുടെ കാലത്ത് ഉണ്ടാക്കിയ കിണറാ, എത്രയോ ആളുകൾ വെള്ളം കുടിക്കുന്ന കിണറാ. മധ്യസ്ഥന്മാര് പറഞ്ഞു, കിണർ അവിടെ പൊതുവായിട്ട് നിൽക്കട്ടെ, കുടുംബങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ. രണ്ട് ജ്യേഷ്ഠന്മാരും അണിഞ്ഞു പറ്റില്ല, ഓഹരി ചെയ്യണം. തർക്കം തന്നെ. അവസാനം കിണറിന്റെ നടുക്ക് ഒരു പാലം വെച്ചു,
പാലത്തിന്റെ അപ്പുറത്ത് അനുജൻ, ഇപ്പുറത്ത് ജ്യേഷ്ഠൻ. നിങ്ങൾ കുഴപ്പമുണ്ടാക്കരുത്, രണ്ടുപേരും ഉപയോഗിച്ചു. അപ്പൊ അനുജൻ പറഞ്ഞു, എന്റെ ഓഹരി തീരുമാനിച്ചോ. ആ ഇവിടുന്ന് അങ്ങോട്ട് നിന്റെ, ഇവിടുന്ന് ഇങ്ങോട്ട് മറ്റവന്റെ. എന്റെ ഓഹരി തീരുമാനമായിട്ടുണ്ടെങ്കിൽ എന്റെ ഓഹരി ഞാൻ കക്കൂസാക്കുകയാണ്. മോനെ, ഇത് കുടിവെള്ളമാണ്. അള്ളാഹനെ വിചാരിച്ചിട്ട് നീ അങ്ങനെ ചെയ്യല്ലേ. അവന് യാതൊരു ചാഞ്ചല്യവും അല്ലാ എന്ന് കേൾക്കുമ്പോൾ ഇല്ലെങ്കിൽ അവന്റെ ഹൃദയത്തിൽ ഉണ്ടെന്ന് പറയുന്ന അല്ലാ എന്നതിന് എന്തർത്ഥമാണുള്ളത്? ഖുർആൻ ചോദിക്കുന്നു, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാ, ഹൃദയത്തിൽ ഈമാൻ ഉണ്ടെന്ന് പറയുന്നവന്റെ മുമ്പിൽ അല്ലാ എന്ന് പറയപ്പെട്ടപ്പോൾ, അല്ലാ എന്ന് കേൾപ്പിച്ചപ്പോൾ, അല്ലാ എന്ന് കേട്ടപ്പോൾ അവന് വല്ല മാറ്റവും, വജിലത്ത് കുലൂബുഹും, ഹൃദയത്തിനൊരു പരിവർത്തനം. അല്ലാനെ വിചാരിച്ചു ഉണ്ടോ? അതില്ലെങ്കിൽ പിന്നെ എന്താണാവോ ആ അല്ലാ എന്ന വിശ്വാസം കൊണ്ട് നേടിയെടുക്കാനുള്ളത്? ഭാര്യയും ഭർത്താവും വലിയ സന്തോഷം. ആ സന്തോഷമുള്ള സമയത്ത് അവരെ ജീവിതം എന്തൊരു ആനന്ദമാണ്. ഇടയ്ക്ക് രണ്ടാളും പണക്കമായി, രണ്ടാളും തമ്മിൽ വാശി. ഇപ്പൊ കുറച്ച് വിദ്യാഭ്യാസവും കൂടി ഉള്ളത് കൊണ്ട് ഒരു ഈഗോ പ്രശ്നം വർദ്ധിക്കും. അപ്പൊ രണ്ടാക്കും ആദ്യം ആരാണ് മിണ്ടേണ്ടത് എന്ന് തർക്കമായി അല്ലേ. ഓ, ഭർത്താവിന് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഒരു എഴുത്ത് എഴുതിയിട്ട് ഭാര്യന്റെ അടുത്ത് കൂടും. ഒരു ദിവസം എനിക്ക് ചായ വേണം, ചായ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഒരു എഴുത്തും കേട്ടും കൊടുക്കും, കുടിച്ച് പുറത്തു പോകണം. രണ്ടാളും മധ്യസ്ഥത്തിനെത്തി. അപ്പൊ പെണ്ണ് കുറച്ച് ഉഷാറിൽ സംസാരിക്കണ പെണ്ണ. അവള് വാചാലയായി സംസാരിച്ചു. സംസാരം ഇങ്ങനെ കേട്ടപ്പോ ഭർത്താവ് കുറച്ച് സാധുവായി. അയാള് ഇതിങ്ങനെ കേട്ടിട്ട്, അങ്ങനെ ഉണ്ടല്ലോ ഒരു പെണ്ണുങ്ങൾ അധികം സംസാരിച്ചാൽ മധ്യസ്ഥന്മാരെ മുമ്പിൽ വെച്ചിട്ട് എന്തായിപ്പോവും, ആണ് ഒന്ന് ചമ്മിപ്പോവും അല്ലേ. നമ്മളെ ദുബായ് കത്തുപാട്ടിൽ പറഞ്ഞില്ലേ, മലക്കല്ല ഞാൻ പെണ്ണെന്നത് വല്ലാത്തൊരു വാക്കാണ്, മാനഭിമാനമുള്ള പുരുഷന്റെ നേർക്കാണ്, മറുപടി പറയാനായി കഴിയുന്നത് ആർക്കാണ്, തരിച്ചു. ഞാനിങ്ങനെ കണ്ടു ഇവൻ തരിക്കണത്. അപ്പൊ ഇയാള് പറഞ്ഞു, ഉസ്താദേ ഓൾക്ക് അത്തരം നിർബന്ധാണെങ്കിൽ ഞാൻ ഓളെ കാര്യം അങ്ങോട്ട് ഒഴിവാക്കി കൊടുത്തോളാം, എനിക്ക് വല്ല നഷ്ടപരിഹാരം തന്നാ മതി. അപ്പൊ എടുത്ത ഉടനെ ഓള് പറഞ്ഞു, നഷ്ടപരിഹാരം നിങ്ങൾക്കല്ല, നിങ്ങളെ കൂർക്കപ്പലി സഹിച്ചിന് എനിക്ക് ആ നഷ്ടം തരേണ്ടത്. രണ്ടാളും സന്തോഷത്തിൽ നിൽക്കുമ്പോ ഭർത്താവിന്റെ കൂർക്കമ്പനി ഇങ്ങനെ കേക്കല് ഒരു മ്യൂസിക് കേൾക്കണം, അതിലെ നല്ലൊരു റാഹത്താണ്, ഉറക്കൊക്കെ വരാൻ നല്ലത്. അത് കേട്ടിട്ടില്ലെങ്കിൽ ഉറക്കം വരും. ഇപ്പൊ തമ്മിൽ തെറ്റി നോക്കുമ്പോളോ വളരെ ഗൗരവത്തിലാണ്. അപ്പൊരു ഉസ്താദ്, മക്കളെ നിങ്ങൾ രണ്ടുപേരും ആദം നബിയുടെ മക്കളാണ്, നിങ്ങൾ രണ്ടുപേരും മുത്തറസൂലുള്ളാഹിന്റെ ഉമ്മത്തികളാണ്, രണ്ടാക്കും നരകവും സ്വർഗവും വിശ്വാസമുള്ളതാണ്. അല്ലാഹനെ വിചാരിച്ചിട്ട് നിങ്ങൾ പണങ്ങല്ലേ, അല്ലാഹനെ വിചാരിച്ചിട്ട് നിങ്ങൾ തർക്കത്തിൽ നിൽക്കല്ലേ, അല്ലാഹനെ വിചാരിച്ചിട്ട് നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യണേ, അല്ലാഹ് എന്ന് മൂന്ന് പ്രാവശ്യം കേട്ടിട്ട് ആ ഭാര്യക്കോ ഭർത്താവിനോ ഒരു മടക്ക ചിന്ത വന്നോ? വന്നില്ലെങ്കിൽ പിന്നെ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടെന്ന് പറയുന്ന അല്ലാഹ് എവിടെ എവിടെ? അല്ലാഹ് يعلم خائنة الأعين وما تخفي الصدور ഹൃദയത്തിന്റെ അന്തർഭാഗത്ത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന രഹസ്യത്തിന്റെ ഉള്ളറകൾ വിശദമായി കാണുന്നവനും അറിയുന്നവനുമാണ് അല്ലാഹ്. നമ്മളൊരു വാക്ക് പറയുമ്പോൾ ഹൃദയത്തിൽ എന്താണ് നമ്മുടെ നിയ്യത്ത് എന്ന് അല്ലാഹ് അറിയാം. ആ അല്ലാഹു സുബ്ഹാനഹു വതആലയാണ് നമ്മൾ വിശ്വസിച്ചിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന കൊച്ചു ജീവിയാണ് കോഴി. പഴയ നാടൻ കോഴി, ഇപ്പൊ നമ്മൾ ഏഴ് ദിവസം കൊണ്ട് വിരിയണ ഏത് കോഴിയാണ്? ഇപ്പൊ ഇറച്ചി കോഴിയാണ്, കോഴിയിറച്ചി ആണ്. ഞാൻ കല്യാണം കഴിച്ചപ്പോൾ എന്റെ ഭാര്യ വീട്ടിൽ എനിക്ക് സൽക്കാരം ഉണ്ടായി.
അന്നൊക്കെ സൽക്കാരത്തിന് കുറച്ച് ആളുകളെ കൂട്ടിയിട്ട് രാത്രി പോണ കാര്യ 12 ആള് എന്റെ കൂടെ ഉണ്ടായിരുന്നു. 6 ആള് ഒരു സുപ്രയിലും ഇരുന്നു, 6 ആള് ഒരു സുപ്രയിലും ഇരുന്നു. വലിയ ഒരു കോയിന്റെ കാല് 2 എണ്ണം ഞങ്ങളെ നെയ്ച്ചോറിൽ ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. ഇലക്ട്രിക്കിന്റെ പോസ്റ്റ് വെച്ച മതി. എന്താ കോയിക്കുറവ്? 6 ആൾ അവിടെ 6 ആൾ ഇവിടെ ഇരുന്ന് നെയ്ച്ചോറും കോയർച്ചയും കഴിച്ചിട്ട് ഞങ്ങൾ ചെല്ലുമ്പോഴുള്ള കുറവ് പോരുമ്പോഴും ഉണ്ടാവും. അപ്പൊ എന്തുകൊണ്ട്? 6 ആള് പിടിച്ചിട്ടും ഇതിന്ന് ഒന്നും കിട്ടിയിട്ടില്ല. കോയിക്കുറകം ഇങ്ങനെ തൊട്ടിട്ട് തൊട്ടോര് മറ്റവന്റെ അടുത്ത് നോക്കി ഇങ്ങനെ ചിരിയിൽ വരുത്തി എന്നല്ല, സാധനം കിട്ടിയിട്ടില്ല. കാരണം എന്തുകൊണ്ട്? ഇത് മേഞ്ഞ് നടന്ന് തിന്ന് വളർന്ന കോയാണ്, അതിന്റെ കോയർച്ചയാണ്. അതുകൊണ്ട് അന്ന് നമ്മൾ മദ്രസന്റെ അസംബ്ലിയിൽ, സ്കൂളിന്റെ അസംബ്ലിയിൽ 1 മണിക്കൂർ വെയിലും ഉണ്ടാവും, ഒറ്റ കുട്ടിക്ക് 1 തളർച്ചയുണ്ടാവും. ഇപ്പൊ നമ്മൾ ഇംഗ്ലീഷ് മീഡിയത്തിലും മദ്രസയിലും ഒക്കെ 12 മിനിറ്റ് ആയിട്ടില്ല, 8-ാമത്തെ മിനിറ്റ് ആയിട്ടുള്ളൂ അസംബ്ലിയിൽ. അപ്പൊ അതിന് 3 കുട്ടികൾ കൊയഞ്ഞു വീണ്, 2 എണ്ണം കൊയ്യാൻ നിന്ന് 7 എണ്ണത്തിന് സുഖമല്ലാതെ. എന്തുകൊണ്ട്? കോയർച്ചി കോയി ഒക്കെ ഇറച്ചി കോയാണ്. ഇപ്പൊ ഇത് എല്ലുമെന്ന് ഇറച്ചി കിട്ടണില്ല. ആരുത്? കോയിറച്ചിന്റെത്. മറ്റത് ഞാൻ എന്റെ 2-ാമത്തെ മോനോട് പറഞ്ഞു, ഇവിടെ ഒരാൾ വിരുന്ന് വരാനുണ്ട്, നീ പോയിട്ട് ഒരു കോയി വാങ്ങിക്കൊള്ളാം. മോൻ അവിടുന്ന് പീടിയിൽ നിന്ന് ഒരു കോയി വാങ്ങി, ഓ അങ്ങനെ ആ ബൈക്കും വരാ പോയത്. അവിടുന്ന് നമ്മളെ നാട്ടിൽ കൂടെ ഉള്ള റോഡല്ലേ, റോഡ് ഇങ്ങനെ ഒരു കുണ്ടിൽ നിന്ന് ഒരു കുഴിക്ക്, ഒരു കുഴിയിൽ നിന്ന് ഒരു കുണ്ടിക്ക്, ഇങ്ങനെയെല്ലാം കൂടി ചാടി ചാടിയിട്ട് വണ്ടി എത്തിയിട്ട് ഏയ് ഇവിടെ വീട്ടിലെത്തി നോക്കുമ്പോ എല്ല് വേറെ ഇറച്ചി അറിയാം. ഇതാണ് ഇറച്ചി കോയി. അതുകൊണ്ട് തന്നെ ഇപ്പൊ കുട്ടികൾക്ക് ഇത്രയും ഉറപ്പില്ലാത്ത സാധനം കഴിക്കുന്നത് കൊണ്ടാണ് കുട്ടികൾക്കൊന്നും ധൈര്യം. SSLC ഒരു കുട്ടിക്ക് മാർക്ക് പോയി, ഇപ്പൊ പോയി എന്നാ പറയാം. ഓൻ എന്തായി പരീക്ഷയ്ക്ക് ആയിട്ട്? ഓൻ ഇംഗ്ലീഷിൽ പോയി. എവിടേക്ക് പോണു? തോറ്റു എന്ന് ഇപ്പൊ പറയലില്ല. പറയലുണ്ടോ? എന്ത് തോറ്റു എന്നുള്ള വാക്ക് കേൾക്കാൻ മാത്രം കുട്ടിയുടെ മനസ്സിന് ധൈര്യമില്ല. അപ്പൊ അതിനോ തൂങ്ങി മരിക്കാൻ പോകണം. SSLC പരീക്ഷ കഴിഞ്ഞ് 5 വർഷത്തിനുള്ളിൽ 9 കുട്ടികളാണ് ആത്മഹത്യത്, തോറ്റു എന്ന് കേട്ടിട്ട്. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന കോഴി, ആ കോഴിയുടെ മുട്ട വിരിയാൻ വെച്ചാൽ എത്ര ദിവസം വേണം? കോഴി മുട്ട വിരിയാൻ എത്ര ദിവസം വേണം? ഞങ്ങൾ കുറച്ച് എന്റെ പ്രായക്കാരൊക്കെ ഇരിക്കുന്നത് കണ്ടതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. കൊച്ചുകുട്ടികളോട് ചോദിച്ചിട്ട് കാര്യമില്ല, കാരണം കോഴിക്ക് കോയർച്ച തന്നെ അറിയില്ല. ഇപ്പൊ പഴയ കാലത്തെ മാതിരി പഴമൊഴിയൊക്കെ മാറ്റി പറയേണ്ടി വന്നിട്ടു അല്ലേ? മുമ്പ് നമ്മള് പറയും, വായ പോയി മുള്ളുമ്മൽ വീണാലും, മുള്ളു പോയി വായമ്മൽ വീണാലും വായക്കാണ് കേട് എന്ന് പറയും. ഇപ്പൊ വായ അറിയില്ല കുട്ടികൾക്ക്, മുള്ളു അറിയില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യണം? മൊബൈൽ പോയി വെള്ളത്തിൽ വീണാലും, വെള്ളം മൊബൈലുമൊക്കെ വെള്ളം എന്ന് പറയേണ്ടി വരും. കുട്ടിയൊക്കെ അറിയണത് പറയാതിട്ടൊരു കാര്യമുണ്ടോ? ആ കോഴിയുടെ മുട്ട വിരിഞ്ഞ് പൂർത്തിയാകണമെങ്കിൽ 22 ദിവസം വേണം. 22-ാമത്തെ ദിവസമാണ് കുട്ടി വിരിഞ്ഞു വരിക അല്ലേ? അല്ലാ, ആ കോഴിമുട്ട നിങ്ങൾ കണ്ടോ? ആ കോഴിമുട്ടയുടെ ഉള്ളിൽ ഈ കോഴിക്കുഞ്ഞ് രൂപപ്പെടുകയാണ്. ചെറുതായി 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 16-ാമത്തെ ദിവസം കുഞ്ഞിന്റെ വളർച്ച പൂർത്തിയായി. 18 ജറക് റെഡിയായി. 20-ൽ 2 കാല് ഉറച്ചു. 21-ൽ അതിന്റെ കൊക്കിന് ഉറപ്പ് കിട്ടി. ഇനി ആ കോഴിമുട്ടയുടെ തോട്, അതിന്റെ കൂട്, ആ കോഴിക്കുഞ്ഞ് തന്നെ അതിന്റെ കൊക്ക് കൊണ്ട് മുട്ടിപ്പൊളിച്ച് അത് പുറത്തേക്ക് വരും. പുറത്തു നിന്ന് ഒരു ദ്വാരം, ഒരു സൂചി ദ്വാരം പോലും ഇല്ലാതെ ഈ കോഴിക്കുഞ്ഞിന് 22 ദിവസം മുട്ടക്കുള്ളിൽ വായു കൊടുത്ത്, വെള്ളം കൊടുത്ത്, ഭക്ഷണം കൊടുത്ത്, കാഴ്ച കൊടുത്ത്, കേൾവി കൊടുത്ത് വളർത്തിയെടുത്തിരിക്കുന്ന ഒരേ ഒരു ഉടമസ്ഥൻ അല്ലാഹു. അല്ലാഹുവിന്റെ കഴിവ് എത്രയാണ്? അല്ലാഹുവിന്റെ ശക്തി എത്രയാണ് നമുക്ക് ബോധ്യപ്പെടുന്നില്ലേ? ആ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ മുട്ടയിൽ നിന്ന് പുറത്തിറങ്ങി, 10 കുഞ്ഞുങ്ങളും കോഴിയമ്മയും കൊക്കൊക്കോ പിപ്പിപ്പി എന്നിട്ട് ഇങ്ങനെ പോവാണ്. അപ്പൊ ഉമ്മ പറഞ്ഞു മോളോട്, മോളെ ഇംഗ്ലീഷ് മീഡിയത്തിൽ 9-ൽ പഠിക്കണ കുട്ടിയാ, മോളെ ആ കോഴിക്കുഞ്ഞുങ്ങളെ കാക്ക കൊത്തിക്കൊന്നു പോകും, അതുകൊണ്ട് നീ അതൊന്ന് മൂടി വെച്ചേക്കാണ്. ഉമ്മയാണ് മൂടി വെക്കുന്നതെങ്കിൽ കൊട്ട കൊണ്ടാ മൂടി വെക്ക, ഉമ്മക്ക് അത് അറിയാലോ. മോള് മൂടി വെച്ചപ്പോൾ കൊടുക്കണ്ടാ മൂടി വെച്ചത്. എങ്ങനെയുണ്ട്? ഉമ്മാന്റെ അത്യാവശ്യ ജോലിയൊക്കെ കഴിഞ്ഞു നോക്കുമ്പോ കോഴിക്കുഞ്ഞുങ്ങളെ സൗണ്ട് കേൾക്കണില്ല. മക്കളെ കോഴി കുട്ടികളൊക്കെ എവിടെ? അതാ കൊടുക്കന്റെ ചോട്ടിലുണ്ടായി. 2 മണിക്കൂർ കഴിഞ്ഞ് കൊടുക്ക പൊക്കി നോക്കുമ്പോ എല്ലാ കോഴിക്കുട്ടികളെയും മോർച്ചതേക്ക് ആക്കാൻ. അല്ലാഹുവിന്റെ കഴിവും നമ്മുടെ കഴിവ് കുറവും ബോധ്യപ്പെട്ടില്ലേ?
ഈ കോഴിക്കുഞ്ഞിനെ 20 ദിവസം കോഴിമുട്ടയുടെ ഉള്ളിൽ ഒരു സൂചി ദ്വാരം പോലും ഇല്ലാതെ അതിനകത്തേക്ക് വായു കൊടുത്ത അള്ളാഹ്, വെള്ളം കൊടുത്ത അള്ളാഹ്, ആ അള്ളാഹുവിനെയാണ് മുസ്ലിംകളെ മറ്റ് 200 മതക്കാരിൽ നിന്നും വ്യത്യസ്തമായി നാം ഹൃദയത്തിൽ നെഞ്ചേറ്റിയിരിക്കുന്നത്. അള്ളാഹ് ആരാണ്? അള്ളാഹു തആല. എന്താണ് നമ്മുടെ വിശ്വാസം? വയനാട്ടിലേക്ക് പോകുമ്പോൾ താമരശ്ശേരി ചുരം ഇവിടെ അടുത്താണ്. അതിന്റെ 9-ാം വളവിൽ നിന്ന് താഴോട്ട് നോക്ക്, ഘോര വനം. ആ വൃക്ഷങ്ങൾക്കിടയിൽ നട്ടപാതിര സമയം, ആ മരങ്ങൾക്കിടയിൽ ഉയർന്നു നിൽക്കുന്ന മാവ്, മാവിൻ കൊമ്പത്ത് തൂങ്ങിക്കിടക്കുന്ന മാങ്ങ, മാങ്ങയുടെ പുറത്തെ തൊലി തന്നെ നല്ല കട്ടിയുള്ളതാണ് അല്ലേ? അതിന്റെ അകത്തെ കാമ്പ് അതിങ്ങനെ അട്ടി അട്ടിയായിട്ട് 7 ഭൂമി എന്ന് പറഞ്ഞ മാതിരി അത് 5-6 കട്ടിയിലാണ് അല്ലേ? അത് പൊളിച്ച് തൊലിയും കഴമ്പും പൊളിച്ച് അകത്ത് ചെന്നാൽ ഉറച്ച ഒരു സാധനം കാണും. അതിന് നിങ്ങൾ എന്താ പറയാ? ഇന്റെ നാട്ടിലെ അണ്ടി എന്നാ പറയാ, അതന്നെല്ലേ? ആ അണ്ടി പൊളിച്ചു നോക്കിയാൽ അതിന്റെ ഉള്ളിൽ 2 ചെറിയ ജീവികൾ ഉണ്ടോ ഇല്ലേ? ഉണ്ട്. ആ 2 കൊച്ചു ജീവികൾക്ക് കാട്ടിൽ മാവിൻ കൊമ്പത്ത് തൂങ്ങിക്കിടക്കുന്ന തൊലിയുടെയും കഴമ്പിന്റെയും അണ്ടിയുടെയും ഉള്ളിന്റെ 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 ഉള്ളിൽ ആ കൊച്ചു ജീവികൾക്ക് നട്ടപ്പാതിരാക്ക് വായു കിട്ടിയോ? അവര് ശ്വാസം തിങ്ങുന്നുണ്ടോ? അവർക്ക് വെള്ളം കിട്ടിയോ? അവർക്ക് ഭക്ഷണം കിട്ടിയോ? ഇത് അറിഞ്ഞ് നിയന്ത്രിക്കുന്ന ഒരേ ഒരു ഉടമസ്ഥൻ അല്ലാഹു. അല്ലാഹു നമ്മുടെ റബ്ബാണ്. അല്ലാഹു ആ പാഠം ആ 2 വരി പഠിപ്പിക്കുമ്പോൾ, ആ വരി പഠിപ്പിക്കുമ്പോൾ ഉസ്താദിന്റെ കടമ ഒന്ന് അല്ലാ എന്ന് കുട്ടിക്ക് ബോധ്യപ്പെടുത്തലാണ്, 2 റബ്ബ് എന്ന പദം പഠിപ്പിച്ചുകൊണ്ട് അല്ലാനെ മനസ്സിലാക്കി കൊടുക്കലാണ്. അല്ലാ അല്ലാ അല്ലാഹു നമ്മുടെ റബ്ബാണ്. അല്ലാഹു റബ്ബ് തർബിയത്തു ശൈഇ ഇലാ കമാലിഹി ശൈഅ ഫശൈഅ, ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കി വേണ്ടത് വേണ്ടപ്പോൾ വേണ്ട വിധത്തിൽ ചെയ്തു കൊടുക്കുന്നവൻ. അങ്ങനെ ആ അല്ലാഹ് എന്നതിന്റെ വിശദീകരണം കൊടുക്കുകയാണ് പിറ്റേത്തെ ദിവസം. എല്ലാം കാണും അല്ലാഹു. അതിന്റെയും പിറ്റേത്തെ ദിവസം എല്ലാം കേൾക്കും അല്ലാഹു. അതിന്റെയും ശേഷമുള്ള ദിവസം എല്ലാം അറിയും അല്ലാഹു. അപ്പൊ അറിവ് എല്ലാവർക്കും ഇല്ലേ? കേൾവി എല്ലാവർക്കും ഇല്ലേ? കാഴ്ച എല്ലാവർക്കും ഇല്ലേ? എന്നാൽ അല്ലാഹു അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. അതെങ്ങനെ? അഹദാം സമദാം അല്ലാഹു. ഉമ്മയുടെ മുലപ്പാലിലൂടെ കുട്ടികൾക്ക് അല്ലാഹ് എന്ന തൗഹീദ് ആ കവിതയിൽ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുന്നു നമ്മുടെ പാഠ്യപദ്ധതി. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നാം ഓർക്കണം, നമ്മളൊക്കെ വിശ്വസിച്ചിരിക്കുന്ന അല്ലാഹ് എന്നത് പരിപൂർണമാണോ? ഓഹോ, ഈയിടെ വെള്ളിയാഴ്ച ദിവസം ജുമുഅ നിസ്കാരത്തിന്റെ സമയത്താണ് കേസ് വിളിച്ചിരിക്കുന്നത്. ഉസ്താദേ, ഉസ്താദ് ദ്വാരക്കണം, ഞാൻ കേസുള്ളത് കൊണ്ട് പോവുകയാണ് എന്ന് പറഞ്ഞ അള്ളാഹു ഖൈറാക്കട്ടെ എന്ന് പറഞ്ഞു. അയാളങ്ങ് പോയപ്പോ എന്നോട് ഒരാളി ചോദിച്ചു, ഉസ്താദ് അയാളെ കേസെന്താ നിങ്ങൾക്ക് അറിയുന്നു? ഇല്ല മോനെ, അയാളെ നിസ്കാരത്തായ മക്കളെ നല്ല മനുഷ്യൻ. അപ്പൊ എന്താണ് അയാളെ കേസ്? അയാളെ മകളെ മറ്റൊരു സ്ഥലത്തേക്ക് കല്യാണം കഴിച്ചു. ആ കുട്ടികൾ തമ്മിൽ പുതിയാപ്പിളയും പുതിയണ്ണും തമ്മിൽ ഒത്തുപോയില്ല. തൊലാക്കിന്റെ വക്കത്തെത്തി. കാര്യം ഒഴിവാക്കണം എന്നുള്ളടത്തേക്ക് എത്തുമ്പോ പിന്നെ നാട്ടിലെ ആൾക്കാർ വേണ്ട, പിന്നെ കാളനയും കത്തിയും പോകുന്നു വേണ്ടിയില്ല, പിന്നെ വക്കീലാണ് വേണ്ടത്. അഡ്വക്കേറ്റിനടുത്ത് ചെന്നപ്പോൾ വിവാഹമോചനം. എന്താ കേസ്? അത് കുട്ടികൾ തമ്മിൽ ഒക്കുന്നില്ല, ഭാര്യയും ഭർത്താവും ഒരു പൊരുത്തപ്പെട്ടു പോകൂല, അതുകൊണ്ട് നമ്മൾ ഒഴിവാക്കണം. വക്കീല് പറഞ്ഞു ഭാര്യയും ഭർത്താവും ഒക്കൂല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടപരിഹാരം കിട്ടൂല, കേസ് ജയിക്കൂല. കേസ് ജയിക്കണമെങ്കിൽ സ്ത്രീ പീഡനത്തിന് കേസ് കൊടുക്കണം. അതുകൊണ്ട് ആ ആ ഭർത്താവിന്റെ വാപ്പയും വാപ്പാന്റെ വാപ്പയും ഉമ്മയും ഉമ്മാന്റെ ഉമ്മയും ഭർത്താവിന്റെ സഹോദരിയും അവരൊക്കെ ചേർത്തിട്ട് ഒന്നിച്ച് പീഡന കേസ് കൊടുക്കണം, എന്നെങ്കിലേ രക്ഷപ്പെടുകയുള്ളൂ. നിസ്കാരത്തായ്മൊക്കെ ഉള്ള തൊപ്പിയൊക്കെ കാക്കാം.
വക്കീലിന്റെ മുമ്പിൽ അതിന് ഒപ്പിട്ട് കൊടുത്തോ കൊടുത്തില്ലേ? കൊടുത്തോ കൊടുത്തില്ലേ? ആ കേസിന് ജുമായും ഒഴിവാക്കിയിട്ട് വെള്ളിയാഴ്ച കേസ് വിളിച്ചിട്ട് പോകാണ് മുപ്പരി. എന്ത് നിസ്കാരമാണ്, എന്ത് അള്ളാന്നാണ് നമ്മളെ ഹൃദയത്തിലുള്ളത്? നിങ്ങൾ ഓർത്തു നോക്കി, വക്കീൽ സാറേ കിട്ടുന്നത് കിട്ടിയാൽ മതി, ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ ഉണ്ടാക്കിയിട്ട് ആ വയസ്സായ വല്യമ്മാനി, ആ വയസ്സായ ഉമ്മാനി, ആ പ്രായമുള്ള വല്യപ്പാനി ഒക്കെ കൂടെ കോടതി കയറ്റുന്ന രീതിയിൽ ഈ കേസ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുകയാണെങ്കിൽ പറ്റൂല എന്ന് പറയാൻ ഇയാള് അല്ലാഹ് എന്ന വിശ്വാസം ഇയാളെ സഹായിച്ചോ? സഹായിച്ചോ? ഇല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഹൃദയത്തിലുണ്ടെന്ന് പറയുന്ന അല്ലാഹ് എന്നതിന് എന്താണ് കാര്യമുള്ളത്? പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ഇന്നമൽ മുഅ്മിനൂനല്ലദീന ഇദാ ദുക്കിറല്ലാഹ് അല്ലാഹ് എന്ന് കേൾക്കുമ്പോൾ, അതുകൊണ്ടാണ് അഞ്ച് നേരവും പള്ളിയിൽ നിന്ന് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലേ അല്ലാഹ് ആ അല്ലാഹ് എന്നിങ്ങനെ കേൾക്കുന്ന സമയത്ത് പള്ളിയുടെ പരിസരത്ത് താമസിക്കുന്ന ഉമ്മപങ്ങന്മാർ, പള്ളി പരിസരത്ത് താമസിക്കുന്ന കച്ചവടക്കാർ, പള്ളി പരിസരത്ത് താമസിക്കുന്ന മറ്റുള്ള സഹോദരങ്ങൾ, ഓ പ്രിയപ്പെട്ടവരെ അല്ലാഹു അക്ബർ. പള്ളിയിൽ നിന്ന് ബാങ്ക് വിളി കേട്ടപ്പോൾ നമ്മൾ ആ ബാങ്കിന് ഒരു മാന്യത കൽപ്പിച്ചോ? സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആള് നിർത്തിയോ? ബഹളം വെച്ചുകൊണ്ടിരിക്കുന്ന സംസാരം നിന്നോ? നിങ്ങൾ ഓർത്തു നോക്കൂ, പഴയ കാലത്ത് നമ്മുടെ ആചാര്യരുടെ പറമ്പ് 100 ഏക്കറാണ്. ആ പറമ്പിലേക്ക് തേങ്ങ പറിക്കാൻ പോകുന്ന ആളാണ് കുമാരൻ. കുമാരേട്ടനെ സംബന്ധിച്ചിടത്തോളം ആചാര്യ കൂടെ തന്നെ ജീവിച്ച പരിചയമുണ്ട്. ഇപ്പോഴും കുമാരൻ തെങ്ങുമ്മൽ കയറുന്ന സമയത്ത് ബാങ്ക് കേട്ടാൽ അദ്ദേഹം കാലിൽ നിന്ന് തളപ്പ് ഒഴിവാക്കിയിട്ട് തെങ്ങിന്റെ അടുത്ത് ഇങ്ങനെ ബഹുമാനിച്ചു നിൽക്കും. ആളുകൾ ചോദിച്ചു, എന്താണോ? അപ്പൊ പറഞ്ഞു, ബാങ്ക് കേൾക്കുന്നുണ്ട് ആചാര്യാപ്പളന്റെ കൂടെ. ഞാൻ 30 കൊല്ലം പണിയെടുത്തപ്പോൾ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് പണിയെടുക്കാൻ അനുവദിച്ചിട്ടില്ല. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ആചാര്യാപ്പള സംസാരിക്കാൻ അനുവദിക്കൂല. ബാങ്കാണ് കേട്ടാൽ ആചാര്യം സംസാരിക്കൂല, എന്നെയും സംസാരിക്കാൻ അനുവദിക്കൂല. കണ്ട നിങ്ങൾ, നമ്മളെ വല്യപ്പാന്റെ അടുത്തുനിന്ന് കുമാരന് പഠിച്ചാൻ കഴിഞ്ഞിരുന്നു അല്ലാഹു അക്ബറിന്റെ ശക്തി എന്താണ്. ഇന്ന് നമ്മളെടുത്തുനിന്ന് നമ്മളെ മക്കൾക്കും പേരമക്കൾക്കും പഠിക്കാൻ പറ്റണില്ല. ആചാര പറമ്പിൽ വിറക് വെട്ടുന്ന ആളുണ്ട്, കേളു എന്നാണ് അവന്റെ പേര്. കേളു കൊടാരി എടുത്തിട്ട് വിറകിങ്ങനെ വെട്ടുന്നതിന് വേണ്ടി കൊടാരി ഇങ്ങനെ പൊക്കി പിടിച്ചപ്പോൾ പള്ളിയിൽ നിന്ന് അല്ലാഹു അക്ബർ. കേളു കൊടാരി അവിടെ താഴെ വെച്ചിട്ട് ഒരേ നൃത്തം. എന്തടോ പണിയെടുക്കുന്നില്ലേ? അതെ, ആചാര്യാപ്പളം പറഞ്ഞത് ബാങ്ക് കൊടുക്കുമ്പോ വെട്ടരുത്. ബാങ്ക് വിളിക്കുന്ന സമയത്ത് ആ മുട്ടിമ്മല് എന്ന് വെട്ടുന്ന സൗണ്ട് ബാങ്കിനോട് കാണിക്കുന്ന മര്യാദ കേടാണ് എന്ന് കേളുവിനെ ആചാര്യ പ്രവർത്തിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ആചാര്യപ്പം വിറക് വെട്ടാൻ പോയ കേളുവിന് കിട്ടിയ ഈമാനി, ആചാര പറമ്പിൽ തെങ്ങ് പറിക്കാൻ പോയ കുമാരന് കിട്ടിയ വിശ്വാസം. അതെങ്കിലും നമ്മളിൽ നിന്ന് നമ്മുടെ അടുത്ത തലമുറക്ക് കിട്ടണ്ടേ? വസ്ത്രം അലക്കിക്കൊണ്ടിരിക്കുന്ന ഉമ്മ പുതപ്പ് അടിച്ച് തീരുമ്പാണ് ബാങ്ക് കേട്ടപ്പോ നിർത്തിയോ? നമ്മൾ പീഡിയിൽ രാഷ്ട്രീയം സകൃതിയായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ബാങ്കാണ് കേട്ടപ്പോൾ നിർത്തിയോ? നമ്മളെ വീട്ടിൽ ബാങ്കാട് കേട്ടപ്പോൾ നമ്മളൊന്ന് നിർത്തിയോ? ഇന്നമൽ മുഅ്മിനൂനല്ലദീന ഇദാ ദുക്കിറല്ലാഹ് അല്ലാഹ് എന്ന് കേൾക്കുമ്പോ, അല്ലാഹ് എന്ന് പറയപ്പെടുമ്പോ അവരെ മനസ്സിന് പെട്ടെന്ന് വജിലത്ത് കുരൂപവും, അവരെ ഹൃദയത്തിനൊരു ചൈതന്യം, അവരെ ഹൃദയത്തിനൊരു ചാഞ്ചല്യം, അവരെ ഹൃദയത്തിന് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ അല്ലാഹ് അല്ലാഹ് എന്ന് കേൾക്കുമ്പോൾ ഖുർആൻ ഓതുകയാണെങ്കിലും നിർത്തണമെന്നല്ലേ? അല്ലാ എന്ന ബാങ്ക് കേൾക്കുമ്പോൾ ദിക്റ് ചൊല്ലുകയാണെങ്കിലും നിർത്തണം എന്നല്ലേ? അല്ലാ എന്ന് കേൾക്കുമ്പോൾ അത് നമ്മളെ നല്ല പോലെ ഊട്ടിയുറപ്പിക്കാനാണ്. ബാങ്കിന്റെ വാചകങ്ങൾ നിങ്ങൾ കണ്ടോ? ബാങ്കിന്റെ വാചകം തുടക്കം അല്ലാ. ഒടുക്കം ഏതാ?
ഒടുക്കം അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിവസവും നമ്മളെ കേൾപ്പിക്കാണ്, മോനെ നിന്റെ തുടക്കക്കാരൻ അല്ലാഹ്, നിന്നെ തിരിച്ചു വിളിച്ചു ഒടുക്കം അല്ലാഹ്, നിനക്കൊരു ജന്മം എന്ന തുടക്കമുണ്ടോ, നിനക്ക് മരണം എന്നൊരു ഒടുക്കവും ഭൂമിയിലുണ്ട്, അതുകൊണ്ട് തുടക്കം നീ അന്ന് കേട്ടത് അല്ലാഹ്. ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വരുമ്പോൾ സംസാരിക്കാൻ കഴിയില്ല, ആ സംസാരശേഷി ഇല്ലാത്ത സമയത്ത് നമ്മുടെ അടുത്തിരുന്നിട്ട് നമ്മുടെ വലത്തെ ചെവിയിൽ ഒരാൾ പറഞ്ഞു അല്ലാഹു അക്ബർ, അയാൾ അത് അവസാനിപ്പിച്ചു ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹ് അല്ലാഹ്. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതേപോലത്തെ ഒരു അവസ്ഥയിന് വരാനുണ്ട്. അതേതാ? മലക്കുൽ മൗത്ത് അസ്റാഈൽ. നല്ലോണം ചൊല്ലിക്കോളി, ഇപ്പോഴ അടുത്ത എവിടെയെങ്കിലും വന്ന് നിൽക്കണുണ്ടോന്ന് അറിയില്ലല്ലോ. ആ നിങ്ങള് സാധാരണത്തെ ആളാന്ന് കരുതിയാ പറ്റില്ല. മലക്കുൽ മൗത്ത് അസ്റാഈൽ. ആ മൂപ്പരെ പേര് കേട്ടിട്ടും നിങ്ങൾക്കൊരു വിഷയം ഇല്ലെങ്കിൽ അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടാവും. അല്ലാഹു നമുക്ക് ആക്കിപത്ത് നന്നാക്കി തരാം. ഹബീബായ മുഹമ്മദ് മുസ്തഫ, മുത്തു മുഅ്മിനുകളെ ഓർക്കണം. നമ്മൾ ഉമ്മയുടെ ഗർഭാശയത്ത് ഭൂമിക്ക് വന്നപ്പോ ഉണ്ടാൻ വയ്യ, അയ്യോ ഇല്ല. ഇനി അവസാനം അസ്റാഈൽ അലൈഹിസ്സലാമിനെ കാണുമ്പോ അപ്പോഴും ഉണ്ടാൻ വയ്യ. രണ്ടവസ്ഥയും നമ്മളെ ദിവസം ഓർമ്മപ്പെടുത്തി തരാം. മോനെ നീ വന്നപ്പോ നിനക്ക് സംസാരിക്കാൻ വയ്യല്ലോ, അന്ന് നീ കേട്ടില്ലേ അല്ലാഹ് അല്ലാഹു അക്ബർ. എന്നാൽ നിന്റെ ഒടുക്കം എങ്ങനെയാണെന്നറിയോ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, തുടക്കം അല്ലാഹ്, ഒടുക്കം അല്ലാഹ് എന്നാവണം. അതുകൊണ്ട് ജീവിതത്തിലുടനീളം ഒരു സത്യവിശ്വാസിയുടെ ആട്ടം അനക്കം, നമ്മളൊരു കുടിക്കൽ കഴിക്കൽ കൊടുക്കൽ വാങ്ങൽ നടത്തം യാത്ര ഏത് സംഗതിയാണെങ്കിലും, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഏത് സംഗതിയിലും അവനോട് ചേർന്ന് നിൽക്കേണ്ടത് അല്ലാഹ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ബിസ്മില്ലാ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, സമിഅല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹ്, ഇന്നാ ലില്ലാഹ്, അങ്ങനെ അല്ലാഹ് അല്ലാഹ് അല്ലാഹ്, ഖുൽ ഹുവല്ലാഹ്, സ്വല്ലല്ലാഹ്. വലഭാഗത്തെ മലക്ക് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നതിൽ ആവർത്തിച്ച് ആവർത്തിച്ചുണ്ടായതിൽ ഏറ്റവും കൂടുതൽ അല്ലാഹ്. അതാണ് സത്യവിശ്വാസം. ഈ ഒരു ആദർശത്തെ ആശയത്തെ നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പിക്കും. ഒരു കുട്ടിയുടെ വളർച്ചയിൽ ആരോഗ്യ സംരക്ഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഉമ്മയുടെ മുലപ്പാൽ. ഉമ്മയുടെ മുലപ്പാൽ ഏറ്റവും വിലപ്പെട്ടതാണ്. മുലപ്പാൽ കിട്ടാത്ത കുട്ടിയുടെ സങ്കടം എത്രയാണ്! എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ മുല കൊടുക്കുന്ന ഉമ്മയും ആ മുലപ്പാലും അതിന് എത്രമാത്രം ആദരവും ബഹുമാനവും ഉണ്ടോ, ഇതേപോലെ ഈമാനാകുന്ന ആത്മാവിന്റെ ഭക്ഷണത്തിന്, ആത്മാവിന് കൊടുക്കുന്ന ഭക്ഷണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണം ആത്മാവിന്റെ മുലപ്പാൽ നമ്മുടെ മദ്രസയിൽ നിന്ന് കിട്ടുന്ന അറിവാണ്. അപ്പൊ നമ്മുടെ മദ്രസ ആത്മീയ രംഗത്തെ ഉമ്മയാണ്, ആത്മാവിന്റെ ഉമ്മയാണ് ഈ മദ്രസ. ആ മദ്രസയിൽ നിന്ന് കിട്ടുന്ന അറിവ് ആത്മാവിന്റെ മുലപ്പാലാണ്. നമ്മുടെ ഉമ്മാക്കും ഉമ്മായുടെ ഔഷധ ബീജമുള്ള മുലപ്പാലിനും എത്ര പവറുണ്ടോ, ആ പവറ് മദ്രസക്കും മദ്രസയിൽ നിന്ന് കിട്ടുന്ന അറിവിനും ഉണ്ട്. നമ്മുടെ അറിവ് നമ്മുടെ കുട്ടികൾക്ക് എന്താ, എന്തൊക്കെയാണ് മദ്രസയിൽ നമ്മൾ കൊടുക്കുന്നത്? ഒന്ന്, അവിടെ ഒരാൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അയാൾ അല്ലാഹുവിനോട് നേരിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ അർത്ഥം. അവിടെ ഒരാൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അയാൾ അല്ലാഹുവിനോട് സംഭാഷണം നടത്തുന്നു എന്നതിന്റെ അർത്ഥം. അവിടെ ഒരാൾ നിസ്കരിക്കാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അയാൾ അല്ലാഹുവിനോട് നേരിൽ സംസാരിക്കുന്നു. നിസ്കാരം, ദുആ, ഖുർആൻ പാരായണം, ഇതൊക്കെ ഉടമസ്ഥനോട് അടിമ നേരിൽ ബന്ധപ്പെടുന്ന കാര്യമാണ്. അല്ലാ അല്ലേ, നമ്മൾ നിസ്കരിക്കാൻ നിന്നാ പലേ ചിന്തയും നമ്മളെ മനസ്സിലുണ്ട്. അത് വേറെ കാര്യം, അല്ലാഹു നന്നാക്കി തരട്ടെ. ബേക്കറി കച്ചവടം ചെയ്യുന്ന മുതലാളിയും പണിക്കാരും കച്ചവടമൊക്കെ പീടിയ പൂട്ടി രാത്രി
കണക്ക് കൂട്ടി നോക്കുമ്പോൾ കുറച്ച് കാശ് ബാക്കി. എത്ര കണക്കൂട്ടിയിട്ടും കണക്ക് ശരിയാകില്ല. സമയം പാതിരായപ്പോ ഒരു പണിക്കാരൻ പറഞ്ഞു, നമുക്ക് നിർത്താം, ഇനി രാവിലെ നോക്കാം. രാവിലെ പൂര തുറക്കണ്ടേ, ഇനിയിപ്പത് കണക്കും കൂട്ടിയിരുന്നിട്ട് എന്നായിക്കോട്ടെ. അപ്പൊ ഒരാൾ പറഞ്ഞു, നമ്മൾ നിസ്കരിച്ചിട്ടില്ലല്ലോ, നിസ്കരിച്ച് കടക്കാം. ശരി, എല്ലാരും കൂടി ഒന്നുകൊടുത്ത് നിസ്കരിക്കാൻ നിന്ന്, കണക്ക് കൂട്ടിയിട്ട് ശരിയായിട്ടില്ലല്ലോ. അങ്ങനെ നിസ്കാരം ഇങ്ങനെ തുടങ്ങി. രണ്ടാമത്തെ അക്കായത്തില് അപ്പൊ ഒരു ചങ്ങായി പറഞ്ഞു, നിൽക്കട്ടെ, അത് വിറകാരന് കൊടുക്കാനുള്ള പൈസയാണ്. ഇത്ര ആള് കൂട്ടിയിട്ടും ശരിയാകാത്തത് എപ്പോഴാ ശരിയായത്? നിസ്കരിക്കാൻ നിന്നപ്പോഴാണ്. നമ്മളെ നിസ്കാരത്തിന്റെ പോലെ അങ്ങനെയൊക്കെയാണ് അല്ലേ? നിങ്ങൾ ഓർത്തു നോക്കി, നമ്മളത് പറയാ, വേറുള്ളവൻ്റെ പോട്ടെ, നിസ്കരിക്കാനാണ് നിന്ന റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ വന്ന മാതിരി അല്ലെ? ഇപ്പൊ നിങ്ങൾ ഫ്രീ ടൈമിൽ റെയിൽവേ സ്റ്റേഷനിൽ പോയി നോക്കി, ഒരു സൗണ്ടും ഉണ്ടാവില്ല. വണ്ടിയിൽ വരുന്നതോടുകൂടെ എല്ലാരും ഇറങ്ങി, ചായ ചായ, കാപ്പി കാപ്പി, മനോരമ മനോരമ, സിറാജ് സിറാജ്, എല്ലാരും ഇറങ്ങി അല്ലേ? അങ്ങനെ തന്നെയല്ലേ നമ്മളെ നിസ്കരിക്കാൻ കൈ കെട്ടിയാൽ? ഏയ് അല്ലാഹു അക്ബർ. അള്ളാന്റെ സ്റ്റേഷനിൽ വണ്ടിയാണ് നിർത്തി നമ്മള്, അല്ലാഹു അക്ബർ. അപ്പോഴാണ് നമ്മളെ മനസ്സിൽ ഓരോ ചിന്തയും വരുന്നത് അല്ലേ? അഴുദ് ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ, അതങ്ങനെ ചാലുവാകുന്നുണ്ടാവും. ഏയ് മാലികിയോ മിദ്യനൊക്കെ എപ്പോഴോ തീർന്നിട്ടുണ്ടാവും. പക്ഷെ നമ്മളെ മനസ്സെവിടെയാണ്? മറ്റേ പാ ചങ്ങായി കച്ചവടം നടക്കുക നടക്കുക. നമ്മളെ ഭർത്താവിന്റെ വിളി വരുവോ വരൂലേ? സൗദിയിൽ ഇപ്പൊ എന്തൊക്കെ ആയി എന്നറിയോ? ഇങ്ങനെ നമ്മളെ മനസ്സെവിടെയാ നിക്കണത്? റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി വന്ന മാതിരില്ലേ നമ്മൾ നിസ്കരിക്കാൻ നിന്നാലും? പടച്ചോനെ, ഇന്നാളൊരു സ്ഥലത്ത് വയതു പറയുമ്പോ നിസ്കാരം ഫർളാക്കിയ കാര്യം പറയും. ആ 50 വക്കത്ത് നിസ്കാരമാണ് അള്ളാഹ് നിർബന്ധമാക്കിയത്. വഴിക്ക് വെച്ച് മൂസാനബിനെ കണ്ടുമുട്ടിയപ്പോ അങ്ങോട്ട് തന്നെ പോയി, അങ്ങനെ 5 ചുരുക്കി, പിന്നെയും പോയി 5 ചുരുക്കി, അങ്ങനെ എത്ര പ്രാവശ്യം പോയി? 9 പ്രാവശ്യം പോയി. 9 × 5 = 45 45 ചുരുക്കി, അങ്ങനെയാണ് 5 ആയത്. അപ്പൊ സദസ് എന്ന് ഒരു ചങ്ങായി പറഞ്ഞു, ഓ എന്റെ ഉസ്താദെ, മൂപ്പര് ഒരു പോക്കും കൂടി പോയിട്ടുണ്ടോ? ഇവൻ വിചാരിക്കുന്ന എന്താണെന്ന് നിങ്ങള്, ഒരു പോക്കും കൂടി പോയാ സുബഹിയെങ്കിലും ഒരു തട്ടിപ്പോയി നേരോ എന്നാണ് ഓൻ കരുതുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മൾ അല്ലാഹ് എന്നുള്ള വിശ്വാസത്തിന്റെ ഉഷാറാണ് പതി. ആ കുട്ടി പിന്നെ 2 വർഷം കഴിഞ്ഞ് ഓൻ ഗൾഫ് പോയി. സൗദിയിലെ ദമാമിൽ, ദമാമിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ ഇവനക്ക് ജോലി കിട്ടി. ജോലി കിട്ടി കുറച്ച് കഴിഞ്ഞപ്പോ ഓൻ നാട്ടിലേക്കാണ് വിളിച്ചിട്ട് ഉമ്മാനോട് പറഞ്ഞു, ഓന്റെ ഉമ്മ, വല്ലാത്തൊരു സംഭവമായി പോയി. ഏ എന്തേ മോനെ, അന്ന് റസൂലുള്ള 50 വക്കത്ത് നിസ്കാരം നിർത്തിക്കണെങ്കിൽ വലിയ ഉപകാരം. അപ്പൊ എന്തേന്ന് വെച്ചു, ഇവിടെ സല ടൈമില് പീടി അടക്കാണ്, നിസ്കാര ടൈമില് പീടി അങ്ങനെ അടക്കാണ്. അപ്പൊ 50 ടൈമില് അടക്കാണ് വെച്ചാൽ എന്താ അതിന്റെ കണ്ടങ്ങൾ? 50 സലക്ക് അടച്ചാൽ എങ്ങനെ ഉണ്ടാവും? നമ്മൾ അള്ളാന്നുള്ള ഇബാദത്തും കൂടി നമ്മൾ എവിടുക്കാൻ നോക്കണത്? നമ്മളെ ദുനിയാവുക്ക് വല്ല സംഗതി കിട്ടുമോ നിസ്കാരം കൊണ്ട്? ഏയ് നമ്മളെ ദിക്റുകൊണ്ട് ദുനിയാവ് വല്ലതും കിട്ടുമോ? നമ്മളെ അള്ളാന്നുള്ള വിശ്വാസം അങ്ങട്ടല്ല കൂടുതൽ, ഏതും എവിടുക്കാണ്? നമ്മളെ ദുനിയാവിൽ പിടിച്ചു നിർത്തിയാണ്. ഇവിടെയാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്റല്ലാഹ്, പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, അല്ലാഹ് എന്ന് ഉച്ചരിക്കാൻ, അല്ലാഹ് അല്ലാഹ് അല്ലാഹു, ആ അല്ലാഹ് എന്ന ജലാലത്തിന്റെ ഇസ്മിന്റെ ഉച്ചാരണം, അത് നമ്മളെ മദ്രസയിൽ വെച്ചുകൊണ്ട് ഉസ്താദ്മാർ നല്ല പോലെ പഠിപ്പിക്കണം. 1. 2. അല്ലാഹുവിനോട് അഭിമുഖ സംഭാഷണം നടത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഖുർആൻ പാരായണമാണ്. ഭൂമിയിൽ നിന്ന് ഉയരുന്ന ശബ്ദങ്ങളിൽ അല്ലാഹു തആല കേൾക്കാൻ ഇഷ്ടപ്പെടുന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഖുർആൻ ഓതുന്ന ശബ്ദമാണെന്ന് മുഹമ്മദ് മുസ്തഫ, സയ്യിനു അസ്വാതുക്കും ബിൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ നല്ല സൗണ്ടിൽ ഓതണേ മുഹമ്മദ് മുസ്തഫ.
നബി തങ്ങളുടെ സ്വഹാബാക്കളിൽ പലരും നല്ല സൗണ്ടിൽ ഖുർആൻ ഓതുന്നവരുണ്ട്. ആരംഭ റസൂലുള്ളാഹി തങ്ങൾ ഇടക്കിടക്ക് നല്ല സൗണ്ടിൽ ഖുർആൻ ഓതുന്ന സ്വഹാബികളോട് പറയും, മക്കളെ നിങ്ങളൊന്ന് ഓതി, ഞാൻ കേൾക്കട്ടെ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, സാലിമ മൗല അബി ഹുദൈഫ റളിയല്ലാഹു അൻഹു, അവരൊക്കെ നല്ല സൗണ്ടിൽ ഖുർആൻ ഓതുന്നവരാ. നബി തങ്ങൾ അത് കേട്ട് നിൽക്കും. ഒരിക്കൽ റസൂലുള്ളാഹി കല്യാണം കഴിച്ച ഭാര്യമാരെ കൂട്ടത്തിൽ ഒരു ഭാര്യ എന്ന നിലക്ക് ഒരു ഒരു കന്യകയായ പെണ്ണിനെ നബി തങ്ങൾ കല്യാണം കഴിച്ചത് ബഹുമാനപ്പെട്ട ബീവി ആയിഷ, ആയിഷ ബീവി മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ വിധവകളോ മുമ്പ് കെട്ടിച്ചവരോ പ്രായമുള്ളവരോ ഒക്കെയാണ്. നബി തങ്ങളുടെ വയസ്സ് 25, ഖദീജ ബീവിക്ക് 40 അല്ലേ. അങ്ങനെ അങ്ങോട്ട് നോക്കിയാൽ നബി തങ്ങൾക്ക് 40, മറ്റൊരു അങ്ങനെ ഓരോന്നും നോക്കിയാൽ അങ്ങനെയാണ്. അത് നമ്മളിങ്ങനെ ശ്രദ്ധിച്ചാൽ കാണും ചരിത്രത്തിലൊക്കെ. അതിൽ ഏറ്റവും പ്രധാനമായി നമുക്ക് ചരിത്രം കാണാം, ബഹുമാനപ്പെട്ട ബീവി ആയിഷ റളിയല്ലാഹു അൻഹ കന്യകയായി നബി തങ്ങൾ കല്യാണം കഴിച്ച പെണ്ണാണ്. എപ്പം റസൂലുള്ള റൂമിലേക്ക് വരികയാണെങ്കിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റൂമിൽ വരുമ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സന്തോഷിച്ചിരിക്കുന്നുണ്ടാവും. അല്ലാഹ്, എന്തൊരു സന്തോഷമാണ്! പോണ സംഗതി എന്ത് മനസ്സിലായി? കുട്ടികളെ അങ്ങനെയൊക്കെ ഉണ്ടാവും, അതൊന്നും ഇപ്പൊ ഒരു വലിയ സംഗതി. ആ കുട്ടിക്ക് തന്നെ പിന്നെ പേടിയായിട്ടുണ്ടാവും, ആ കുട്ടിക്ക് തന്നെ പിന്നെ എന്തുണ്ടാവും, പേടി വന്നിട്ടുണ്ടാവും, എന്റെ കയ്യിൽ നിന്ന് അത് താഴേക്ക് പോണല്ലോ. പിന്നെ നമ്മള് പറയാൻ വേണ്ടി പോകുമ്പോ കുട്ടി പിന്നെ എന്തായി, നമ്മളാരും പറയാതെ വെക്കുമ്പോ കുട്ടിന്റെ മനസ്സിൽ ഇങ്ങനെ നിൽക്കാൻ, ആ ഇത് കളയണ്ട. അതാണ് അല്ലാഹു തആല ഖൈറ് തരുന്നത്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹ്. അതെ, ഞാൻ പറയാം, അവിടേക്കൊക്കെ എന്റെ ക്ലാസ്. അപ്പൊ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, എന്തേ നമ്മൾ പറഞ്ഞു, നമ്മൾ എന്തേ പറഞ്ഞു, മട്ടായി എങ്ങനെ നിങ്ങൾ എന്റെ ഒപ്പം യാത്ര ചെയ്യാൻ? ഞാൻ പണ്ട് ഉമർ ഖത്താബ് നിങ്ങളെ കഥ പറഞ്ഞുങ്ങാണ്ട് ഒരാൾ പറഞ്ഞു, ഉമർ ഖത്താബ് എഴുന്നേറ്റു വയതിന്റെ മൂലയാരൊക്കെ പോയി, പിറ്റേന്ന് രാവിലെ വീടെ കൊലയുമ്പോൾ ഭയങ്കര ചർച്ച, ഉമർ ഖത്താബ് ഇളന്നിട്ടു എന്ന് പറഞ്ഞല്ലോ. അന്ന് ഇളന്നിട്ടുണ്ടെങ്കിൽ അവിടെ മൂപ്പരി എഴുന്നേറ്റു എന്നാ പറഞ്ഞു, ഇപ്പം കേട്ടത് ഇളന്നിട്ടു. അപ്പൊ നമ്മള് ബയത് കേൾക്കുമ്പോഴേ റംലാബികത്തിന്റെ പാട്ട് കേൾക്കണമാതിരി കേട്ടാ പറ്റില്ല, അത് പാട്ട് ഇങ്ങനെ ഇതിലെ കേട്ടതിലാണ് പോയാൽ മതി. മറ്റത് നമ്മള് സമയം ചെലവഴിക്കുന്നത് ഉപകരിക്കണം. അല്ലാഹുവേ ഞങ്ങൾക്ക് ഈമാൻ നൽകണേ, അല്ലാ ഞങ്ങളെ മക്കള് കുടുംബങ്ങൾ എല്ലാവരെയും നീ നന്നാക്കണേ. അല്ലാ ഹബീബുന മുഹമ്മദ് മുസ്തഫ, മുത്തുനബിയുടെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ബീവി എപ്പ റസൂലുള്ള റൂമുക്ക് വരികയാണെങ്കിലും നല്ല പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടെ നിൽക്കും. ആയിഷ ബീവിന്റെ മുഖത്ത് നോക്കിയാലുള്ള പുഞ്ചിരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സിനെ സമാധാനിപ്പിക്കും. അത് ഒരു ഭാര്യയുടെ കടമയിൽപ്പെട്ടതാണ്. ഭർത്താവ് കച്ചവടക്കാരനാകാം, ഭർത്താവ് ഉദ്യോഗസ്ഥനാകാം, ഭർത്താവ് വ്യാപാരിയാവാം, ഭർത്താവ് ഒരു ഉസ്താദാവാം, ഭർത്താവ് വിവിധ തുറകളിൽ ജീവിക്കുന്ന ആളാവാം. പുറത്തുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ രാവിലെ കച്ചവടത്തിന് പീടിയേക്കാണ് പോയി, അന്ന് ഒരാളും സാധനം വാങ്ങാൻ വന്നിട്ടില്ല, വളരെ ക്ഷീണിച്ചായിരിക്കും കച്ചവടക്കാരൻ വീട്ടിൽ വരുന്നത് അല്ലേ. ഇത് മുഖത്തു നോക്കി മനസ്സിലാക്കാൻ പെണ്ണിന് സാധിക്കണം. ഇന്ന് മുഖം കണ്ടാൽ തന്നെ അല്ലാഹു റബ്ബി, ഭർത്താവ് കണ്ടക്ടറാണ്, മൂപ്പര് ജോലിയൊക്കെ അവസാനിപ്പിച്ച് വീട്ടിലേക്ക് വരുമ്പോ നോക്കണം പെണ്ണുങ്ങളൊന്ന് മുഖത്തേക്ക്. ഇന്ന് ആൾക്കാരിൽ എത്തി നല്ലോണം കിട്ടിയ മട്ടുണ്ട്. എന്താ കിട്ടിയത്? പൈസയല്ല, വേറെ പലതുമാണ്. അപ്പൊ അത് മുഖം നോക്കി മനസ്സിലാക്കണം. സ്വത്ത് കണ്ടുങ്ങാണ്ട് പെണ്ണെട്ടാനും ഭർത്താവിനോക്കാനും നിൽക്കരുത്. അല്ല, ഞങ്ങൾ ഈ മൂല്യന്മാരുണ്ട്, ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ ഒക്കെ നാട്ടിൽ പോകും. ഉസ്താദ് നാട്ടിൽ ചെല്ലുമ്പം അങ്ങനെ പെണ്ണുങ്ങളൊരു സന്തോഷം വേണ്ടേ? ഗൾഫുകാർ വരുമ്പം ലഗേജ് നോക്കിയിട്ട്, മൊയ്ദാർ രണ്ടാഴ്ച കഴിഞ്ഞാണ് വരുമ്പോ ബാഗുമൊക്കെ നോക്കിയിട്ട് പെണ്ണുങ്ങൾ ചിരിച്ചാൽ നടക്കൂല. അല്ലാ, ഒരു ദിവസം നമ്മളൊരു ഉസ്താദ് സാധാരണത്തെ ബാഗല്ല, വലിയൊരു ബാഗ് വെച്ചാൽ ചെല്ലും, വലിയ ബാഗ് കണ്ടപ്പോ തന്നെ പെണ്ണുങ്ങൾ സിറ്റ് ഔട്ട് നിന്ന് മുറ്റത്ത് കറങ്ങി. അല്ലാ, ഭർത്താവിന്റെ അടുത്തേക്കാൾ ചെന്നു നല്ലോണം ചിരിച്ച് റാഹത്തായി സ്വീകരിച്ച് എത്തി. നിങ്ങൾക്ക് എന്താ വേണ്ടത്, ചൂടുള്ളതോ പച്ച ഏതാ വേണ്ടത് എന്ന് ചോദിച്ചു. സാധാരണ കുടിക്കണോന്നും കൂടി ചോദിക്കാത്തപ്പോക്ക് ഈ ബാഗിന്റെ വലിപ്പം കണ്ടപ്പോ
അപ്പൊ മൂപ്പരാണ് ഈ ഒരു കട്ടൻ ചായ ഉണ്ടാക്കിക്കോ, ഞാൻ ഒന്ന് ബാത്റൂമിൽ പോയിട്ട്. ഇയാള് ബാത്റൂം പോയ ഇടയിൽ ഇവക്കൊരു സമാധാന കമ്മി, എന്താണ് ആവോ തീരെന്നുള്ളത്. അപ്പൊ മെല്ലെ ഒന്ന് ചെയിനൊന്നും ഇങ്ങനെ തുറന്നു നോക്കി നോക്കുമ്പോ പള്ളിക്കന്ന് പിരിച്ചു വിട്ടിട്ട് പഴയ തലക്കാണിയും കുപ്പായോ കയറ്റാവേ. ഞാനിത് ഞങ്ങളെ തന്നെ പറഞ്ഞത് എന്തിനാന്നറിയോ? നിങ്ങൾക്ക് വിഷമം തോന്നണ്ടാന്ന് എത്തിയിട്ട് മക്കള് ഗൾഫിന്ന് വരുമ്പോ ലഗേജ് നോക്കി ചിരിക്കാൻ നിക്കല്ലേ, മുഖത്ത് നോക്കിട്ട് ചിരിക്കാൻ നിക്കണം. തങ്ങൾ എപ്പോ വീട്ടിൽ വരുമ്പോഴും ആയിഷ ബീബി പുഞ്ചിരിച്ച് സ്വീകരിക്കും. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി തങ്ങൾ ആയിഷൂന്നാണ് വിളിച്ചാൽ എന്താണ് ആ വിളിയുടെ ഒരു കൗതുകം. തേനൂർ എന്ന വിളിയാണ് റസൂലുള്ളാഹി തങ്ങൾ ഖദീജു എന്ന് വിളിച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമോ എന്ന് വിളിച്ചാൽ, റസൂലുള്ളാഹി തങ്ങൾ ആയിഷു എന്ന് വിളിച്ചാൽ എന്താണ് അതിന്റെ ഒരു കൗതുകം, എന്താണ് അതിന്റെ ഒരു കൗതുകം. ആ വാത്സല്യത്തിലുള്ള സ്നേഹപൂർണമായ വിളി, തേനിൽ ചാലിച്ചിരിക്കുന്ന ആ വിളിക്ക് എന്തൊരു സന്തോഷമുണ്ട്. ഒരു ദിവസം റസൂലുള്ളാഹി തങ്ങൾ റൂമിൽ വന്നപ്പോൾ ആയിഷ ബീവിയെ കാണുന്നില്ല. കുറച്ച് സമയം കാത്തു നിന്നു. അല്ലാ, സമയം വൈകി. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ധൃതി പിടിച്ചിട്ട് ഓടി വരുന്നു. ആയിഷോ എവിടെയെന്നു? ആ സമയത്ത് പറഞ്ഞു, നബിയേ ഞാൻ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആയിഷ ബീവി താമസിക്കുന്ന വീടും മദീനത്തെ പള്ളിയും ഒരു വാതിൽ തുറന്ന് ഇങ്ങോട്ട് കാലു വെച്ചാൽ പള്ളി, അങ്ങോട്ട് കാലു വെച്ചാൽ റൂമ്, അത്ര അടുത്തല്ലേ. നബിയേ ഞാൻ നിസ്കരിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ പള്ളിയിൽ നിന്നൊരു ഖുർആൻ ഓത്ത് കേട്ടു. ആ ഓത്ത് ഇങ്ങനെ കേട്ടപ്പോൾ എന്തൊരു രസമുള്ള ഓത്ത്, നല്ല സന്തോഷത്തിൽ ആ ഓത്ത് ഇങ്ങനെ കേട്ടപ്പോൾ ഞാനത് കേട്ട് കേട്ട് ഇരുന്നു പോയി. നബിയേ കേട്ടിട്ട് ഇരുന്നു പോയി, സമയം പോയത് ഞാൻ അറിഞ്ഞില്ല. അപ്പ നബി തങ്ങൾ എഴുന്നേറ്റിട്ട് ഇങ്ങനെ പള്ളിയിലേക്ക് നോക്കുമ്പോൾ നല്ല ഓത്ത്. അപ്പൊ റസൂലുള്ളാഹി തങ്ങളും ആയിഷ ബീവിയും രണ്ടാളും കുറച്ചു നേരം കേട്ടിരുന്നു. അല്ലാഹു റബ്ബി, നബി തങ്ങൾ ആ ഓത്ത് ഇങ്ങനെ കേട്ടിട്ട് പറഞ്ഞു, അല്ലാഹ് ആയിഷു അത് ആരാണെന്നറിയോ? സാലമു മൗല അബി ഹുദൈഫ, അത് സാലം തങ്ങളാണ്. വല്ലാത്ത ഓത്താണ് ഓതെന്ന് നബി തങ്ങൾ പറഞ്ഞു. അൽഹംദുലില്ലാഹില്ലദി ജഅല മിത്ല ഹാദാ ഫീ ഉമ്മത്തി, ഇത്ര നല്ല ജിബ്രീൽ അലൈഹിസ്സലാം ഓതിയതുപോലെ ഖുർആൻ ഓതുന്ന ആളുകളെ എന്റെ ഉമ്മത്തുകളിൽ നീ തന്നല്ലോ നബി തങ്ങൾ. അൽഹംദുലില്ലാഹ്, ഞാൻ ഇവിടെ വന്നപ്പോൾ കുട്ടികൾക്ക്, നാട്ടുകാരായ 10 കുട്ടികൾക്ക് ഹിഫ്ളി പഠിപ്പിക്കുന്ന സ്ഥാപനം കണ്ടു. അൽഹംദുലില്ലാ, പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങളെ ഈ മദ്രസയും ആ ഹിഫ്ളുൽ ഖുർആനും അത് ഈ നാടിന് കാവലാണ്, നാട്ടുകാർക്ക് കാവലാണ്, ഭൂകമ്പം ഇല്ലാതിരിക്കാനത് കാവലാണ്, കൊടുങ്കാറ്റ് വരാതിരിക്കാനത് കാവലാണ്, പകർച്ചവ്യാധി വരാതിരിക്കാനത് കാരണമാണ്. എല്ലാ അർത്ഥത്തിലും അള്ളാന്റെ ഖുർആൻ ഇങ്ങനെ ഓതുന്ന മക്കളെ, ഖുർആൻ ഓതി ഹിഫ്ളാക്കുന്ന മക്കൾ ഓർക്കണം, നിങ്ങൾ അള്ളാഹു വലിയ ഭാഗ്യം ചിന്തിച്ചിരിക്കുന്ന ആളുകളാണ്. ഇടക്കിടക്ക് ഹിഫ്ളുൽ ഖുർആനിൽ നല്ല നല്ല ഖുർആൻ ഇങ്ങനെ കേൾപ്പിച്ചിട്ട് മക്കത്തെ ഇമാമിന്റെ ഓത്ത്, മദീനത്തെ ഇമാമിന്റെ ഓത്ത്, അബ്ദുൽ ബാസിത്ത് തങ്ങളുടെ ഓത്ത്, ഷുറൈമിന്റെ ഓത്ത്, ഹുദൈബിന്റെ ഓത്ത്, സുദൈസിയുടെ ഓത്ത്, ആ ഓത്തൊക്കെ അങ്ങനെ കേൾപ്പിച്ചിട്ട് 10 കുട്ടികൾ ഓതുമ്പോൾ ഒരു കുട്ടിക്ക് ഇഷ്ടം ഷുറൈമിന്റെ ഖിറാഅത്തായിരിക്കും, മറ്റൊരാൾക്ക് ഇഷ്ടം ഹുദൈബിയുടെ ഖിറാഅത്തായിരിക്കും, മറ്റൊരു കുട്ടിക്ക് ഇഷ്ടം സുദൈസിയുടെ ഖിറാഅത്തായിരിക്കും. നാട്ടുകാരായ നിങ്ങൾ ആ ഹിഫ്ളു പഠിച്ചിരിക്കുന്ന കുട്ടികളുണ്ട്, ആ കുട്ടികളെ കൂട്ടിയിട്ട് ഖുർആൻ കേൾപ്പിക്കും. അവര് ഖുർആൻ ഇങ്ങനെ ഓതുന്നത് നമ്മൾ കേൾക്കാം. അല്ലാ അല്ലാ, നമ്മളെ ഹിഫ്ളുൽ ഖുർആനിൽ ചെയ്യുന്നത്, നമ്മുടെ ഇവിടുത്തെ മദ്രസയിൽ ചെയ്യുന്നത്, നമ്മളെ തിബിയാനിൽ ചെയ്യുന്നത് എന്താണ്? അല്ലാഹുവിന്റെ കലാമാണ് ഖുർആൻ. ആ കലാമിനെ ശരിക്കും ഉച്ചരിക്കണം. നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ എന്തുവേണം? മാന്യമായി സംസാരിക്കണം, നല്ല ഭാഷയിൽ സംസാരിക്കണം, അല്ലേ? അള്ളാഹുവിനോട് സംസാരിക്കുകയാണ്, ഖുർആൻ പാരായണം എന്ന് പറഞ്ഞാൽ അള്ളാഹിനോട് സംഭാഷണം നടത്തുകയാണ്. നമ്മുടെ മക്കൾക്ക് അള്ളാഹിനോട് സംഭാഷണം നടത്താൻ, നമ്മുടെ മക്കൾക്ക് അള്ളാഹുവിനെ സംഭാഷണം നടത്താൻ പഠിപ്പിക്കുകയാണ് നമ്മുടെ ഉസ്താദുമാർ. നമ്മുടെ ഉസ്താദുമാർ ചെയ്യുന്നത് എന്താ? അറബി അക്ഷരമാല, അത് അലിഫ് ടു, അതാണ് പഠിപ്പിക്കാൻ തുടങ്ങുമ്പോൾ. മറ്റു പല ഭാഷകളിലും ഇല്ലാത്ത അക്ഷരങ്ങൾ എവിടെയുണ്ട്? അറബിയിലുണ്ട്, അല്ലേ? അല്ലാ, അതല്ലേ. മറ്റു ചില ഈ വഹാബി മുജാഹിദും ജമാഅത്ത് പോലത്തെ ആൾക്കാരുണ്ട്,
അവര് ചിലപ്പോ അറബി പഠിപ്പിക്കുന്ന ഇംഗ്ലീഷ് മീഡിയത്തിൽ എങ്ങനെയാണോ എച്ച് എഴുതിയിട്ട് ഹാ പഠിപ്പിക്കും. ഹാ എന്ന് ഉച്ചരിക്കാൻ വേണ്ടി ഏതാ എഴുതി കൊടുക്കുന്നത്? എച്ചാണ്, അല്ലെങ്കിൽ മലയാളത്തിലെ ഹംസ, മലയാളത്തിലെ ഹാ ആണ്. അതുകൊണ്ടാണ് പല കുട്ടികളും ഏയ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. നമ്മളീ ഉദ്യോഗസ്ഥന്മാരൊക്കെ വിളിക്കുക എങ്ങനെ മുഹമ്മദേന്നാ വിളിക്കുക. എന്തുകൊണ്ട്? ഓലെ ഭാഷയിൽ ഹാ ഇല്ല. അപ്പൊ കലിമത്തു തൗഹീദ് ഉച്ചരിക്കുമ്പോ തന്നെ എങ്ങനെയാണ്? മുഹമ്മദു റസൂലുള്ളാഹ്. ഖുർആൻ ഓതുമ്പോഴോ മുഹമ്മദു റസൂലുള്ളാഹ്. അപ്പൊ ഹാ ഉച്ചരിക്കാതിരുന്നാൽ ഖുർആൻ ഓത്ത് ശരിയാകുമോ? ഖുർആൻ ഓത്ത് ശരിയായില്ലെങ്കിൽ നിസ്കാരം ശരിയാകുമോ? മുഹമ്മദ് ഹാ എന്ന് ഉച്ചരിച്ചില്ലെങ്കിൽ തൗഹീദിന്റെ കരിമ ശരിയാകുമോ? തൗഹീദിന്റെ കരിമനെ ഉച്ചരിക്കാൻ വെച്ചെങ്കിൽ പിന്നെ ബാക്കിയുള്ളത് ശരിയാകുമോ? നമ്മൾ ഓർക്കണം, നമ്മൾ നിക്കാഹിന്റെ സദസ്സിൽ ഇരുന്നാൽ ചിലപ്പോഴൊക്കെ ഇങ്ങനെ ആൾക്കാർക്ക് സവ്വജത്തുക്കാന്ന് ചൊല്ലി കൊടുത്താൽ ഓ സവ്വജത്തുക്കാന്നേ പറഞ്ഞു. നമ്മള് സാന്ന് പറഞ്ഞാലും ഓ എങ്ങനെ പറയുള്ളു? സാന്നേ പറഞ്ഞു. സവ്വജത്തുക്കാന്ന് പറഞ്ഞാൽ സവ്വജത്തുക്കാന്നേ പറഞ്ഞു. നാളെ ഒരാള് പറഞ്ഞു, ഉസ്താദ് ചെറുപ്പത്തിൽ കുറെ ദിക്റും സലാത്തൊക്കെ പഠിച്ചിന്, ഉസ്താദന്മാര് പറഞ്ഞത് ഒന്നും ഇപ്പൊ ഓർമ്മല്ല, ഒക്കെ മറന്നു വയ്ക്കാം, ഒക്കെ മറന്ന് പറയാ ചുറ്റുപാട് വെച്ചു. ഇപ്പൊ എന്താ ഓർമ്മ ഉള്ളത് വെച്ചു? ഓർമ്മ ഉള്ളത് സവ്വജത്തുക്കാന്ന് മാത്രമേ ഓർമ്മയുള്ളൂ. അപ്പോ അവളെ ബോധി കൊടുത്ത സാന്ന് പറയണത് സാന്നേ പറയും, ഹാന്ന് പറയണത് ഹാ. ഹംസ് ഹാ യഹ്ദിന സ്വറാത്ത, യഹ്ദിന സ്വറാത്ത ഹംസ് ഹാ സ്വാദ് ത്വാ. നമ്മളെ മദ്രസകളിലെ ഉസ്താദുമാർ ചെയ്തു തരുന്ന സേവനം എത്രയാണെന്നറിയോ? നമ്മളെ പിഞ്ചോമന മക്കൾക്ക് അള്ളാഹിനോട് സംസാരിക്കാൻ പഠിപ്പിക്കുകയാണ് മദ്രസ. നമ്മുടെ ഓമന മകൾക്ക് അള്ളാഹിനോട് സംസാരിക്കാൻ പഠിപ്പിക്കുന്ന കേന്ദ്രമാണ് മദ്രസ. നമ്മുടെ കുട്ടികൾക്ക് അള്ളാഹിനോട് സംസാരിക്കാൻ പഠിക്കണം, അത് പഠിപ്പിക്കുകയാണ് മദ്രസ. അള്ളാഹുവിന്റെ കലാമോദനം അത് ഖുർആൻ പഠിപ്പിക്കാണ്. സുബ്ഹാനല്ലാഹ് ദിക്ർ എന്ന് പറഞ്ഞാൽ അള്ളാഹിനോട് സംസാരിക്കലാണ്. നമ്മളൊക്കെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ വിവരമുണ്ടോ? അതൊക്കെ മദ്രസയിൽ നിന്ന് കിട്ടിയതല്ലേ? നമ്മൾ ഓതുന്ന ആയത്തുൽ കുർസി മദ്രസയിൽ നിന്ന് കിട്ടിയതല്ലേ? നമ്മൾ ഓതുന്ന യാസീൻ മദ്രസയിൽ നിന്ന് കിട്ടിയതല്ലേ? പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ മയ്യത്ത് നിസ്കാരം മദ്രസയിൽ നിന്ന് കിട്ടിയതല്ലേ? നമ്മൾ തറാവീഹ് നിസ്കാരം ഒരു കൊല്ലം കൊണ്ട് നാടാകെ അങ്ങനെ മുജാഹിദാക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഓർക്കണം, നമ്മുടെ മദ്രസകളിൽ വെച്ചുകൊണ്ട് കുട്ടികൾക്ക് പഠിപ്പിക്കപ്പെടുന്നത്. ഇനി ഞാൻ എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് രക്ഷിതാക്കളോട് പറയുകയാണ്, നമ്മളെ ഉസ്താദുമാർക്ക് മദ്രസയിൽ നല്ല സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് ഞാനിതിന്റെ ഉള്ളിലൊന്നും കയറി നോക്കിയിട്ടില്ല. എന്താ ഇപ്പൊ ഹാല് എന്ന് അറിയില്ല. അവിടെ ഉസ്താദുമാരൊക്കെ ആദരിക്കലൊക്കെ കണ്ടപ്പോ നല്ല സന്തോഷമായി. അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. ഒക്കെ നല്ല തന്നെ. ഒന്നാം ക്ലാസ്സിലെ ബെഞ്ചും പത്താം ക്ലാസ്സിലെ ബെഞ്ചും ഒരു ഉയരം തന്നെ അല്ലേ? ഒന്ന് മാറ്റം വരുത്തിയിട്ടില്ലല്ലോ. എങ്ങനെ രണ്ടും ഒരു ഉയരം തന്നെയല്ലേ? ഇവരൊന്നും കളിച്ചിട്ടില്ലല്ലേ നമ്മള്? അതാ നന്നായി. അതാ നല്ല കെട്ടിടം, നല്ല സൗകര്യം ഉണ്ടാവും പല സ്ഥലത്തും ചെല്ലുമ്പോൾ. അകത്തേക്ക് കയറി നോക്കിയാൽ നിസാര കാര്യത്തില് നമ്മൾ സൗകര്യപ്പെടുത്താത്തോണ്ട് വലിയ നഷ്ടം. എന്താ? ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ മദ്രസയിൽ ചേർത്തിയാൽ കുട്ടി എത്ര ദിവസം കാര്യം? നിങ്ങൾ ഉള്ള നമ്മൾ തമ്മിൽ ഒരു പ്രശ്നത്തിന് നിൽക്കണം. എത്ര ദിവസം കാര്യം? ഫസ്റ്റിൽ ഒന്നാം ക്ലാസ്സിൽ ചേർത്തുമ്പോ ഇപ്പൊ എൽ കെ ജി രാ ചേർത്ത്, അപ്പൊ കാരച്ചിൽ കുറച്ച് കൂടിയിരിക്കണെന്നാണ്. മുമ്പ് 10 സൈന്, ഇപ്പൊ 15 സൈന്. ഇതേ കുട്ടിയെ ഇംഗ്ലീഷ് മീഡിയത്തിൽ ചേർത്തപ്പോ ആ കുട്ടി കരഞ്ഞതേയല്ല. എന്തേ കാര്യം? ഇംഗ്ലീഷ് മീഡിയത്തിന്റെ മുറ്റത്തിക്കാണ് എത്തുമ്പോ തന്നെ പച്ച പിടിച്ചിങ്ങനെ നിൽക്കാണ്, നല്ല ചെടികളൊക്കെ വെച്ചിട്ട്. ആ ചെടി ഇംഗ്ലീഷ് മീഡിയത്തിൽ തന്നെ കിട്ടുള്ളൂ? ഈ മുറ്റത്തൊന്നും പറ്റില്ല. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി. ഒന്ന്, ഇംഗ്ലീഷ് മീഡിയത്തിക്കാണ് ചെന്നപ്പോൾ നമ്മുടെ കുട്ടിക്ക്, ആ കെ ജി ക്ലാസ്സിലെ കുട്ടി 3.5 വയസ്സായ കുട്ടിയാ, ആ കുട്ടിക്ക് ഒരു കുട്ടിക്ക് ഇരിക്കാൻ ഒരു കസേര. ആ കുട്ടി അതിലിങ്ങനെ ഇരുന്ന് നോക്കുമ്പോഴോ ടിക്ക് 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 ടിക്ക്, മറ്റേ കുട്ടി അപ്പുറത്ത് നിന്നിട്ട് ടക്ക് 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 ടക്ക്. പിന്നെ എപ്പോഴാ കുട്ടി കാര്യാ? കുട്ടിക്ക് കാര്യാൻ നേരല്ല. അതേ സമയത്ത് നമ്മളെ ഒന്നാം ക്ലാസ്സിൽ കുട്ടിനെ ചേർക്കാൻ വേണ്ടി വല്യപ്പ വന്നത് വാപ്പ ഗൾഫിലായി,
വല്യപ്പ കുട്ടിനെയും കൊണ്ടുവന്നിട്ട് ഉസ്താദിനെ ഏൽപ്പിച്ചുകൊടുത്ത് മൂപ്പര് പോയി. കുട്ടിനവിടെ പേരൊക്കെ ചേർത്ത് കുട്ടിനെ ഒന്നാം ക്ലാസ്സിൽ കാണാക്കി. കുട്ടി കൊറേ ഇരിക്കാൻ വേണ്ടി നോക്കുമ്പോ പത്താം ക്ലാസ്സിലെ ബെഞ്ചു ഒന്നാം ക്ലാസ്സിലെ ബെഞ്ചു ഒരു ഉയരം തന്നെയാണ്. കുട്ടിക്ക് ഇരിക്കാൻ വെക്കോ വെക്കൂല. അപ്പൊ പിന്നെ കുട്ടി ഇങ്ങനെ നടക്കണത് കണ്ടപ്പോ ഞാനും ഇയാളും ഒക്കെ അല്ലെ ഉസ്താദന്മാര്, നമ്മൾ എന്ത് ചെയ്തു, കുട്ടിനെ പിടിച്ച് പൊന്തിച്ചിട്ട് അമ്മളെത്തി. ഒറ്റ കരച്ചിലാണ് കുട്ടി. കാരണം എന്താ, ഭൂമിയും പുരുത്തം പൊട്ടു, ഉമ്മാനെയും ബാപ്പാനെയും കാണാനും എനിക്കരയല്ലാതെ എന്ത് ചെയ്യും ആ കുട്ടി, എനിക്കരയല്ലാതെ ഓർത്തുണ്ടോ? ഇത്രയും പണം ചെലവഴിച്ചിരിക്കുന്ന രക്ഷിതാക്കളെ, ഒന്നാം ക്ലാസ്സിലേക്ക് ബെഞ്ച് തയ്യാറാക്കുമ്പോൾ കാലിന്റെ ഉയരം കുറക്കണം. ഒന്ന്, രണ്ട് കുട്ടികൾക്ക് ഇരിക്കാനുള്ള ബെഞ്ച് തന്നെ ഉണ്ടാക്കണം. അധികം കുട്ടി ആ കെ ജി ക്ലാസ്സിൽ ഇരിക്കാൻ പാടില്ല. അത് തന്നെ എങ്ങനെയാവണം, ബാക്ക് ഭാഗത്ത് ഇങ്ങനെ ചാരി ഇരിക്കാൻ അതിൽ സൗകര്യം വേണം. ബാക്ക് ഭാഗത്തൊന്ന് ചാരി ഇരിക്കാൻ സൗകര്യമാണ്. കൊച്ചു കുട്ടിയാണ്, ഒന്നിങ്ങനെ അങ്ങോട്ട് ചാരി ഇരിക്കാൻ പറ്റണം. രണ്ട് കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റിയ രീതിയിലാവണം. അല്ലെങ്കിൽ ഒറ്റ കുട്ടിക്ക്, ഒരു കുട്ടി ഈ ഭാഗത്ത് കൂടെ വരും, ഒരു കുട്ടി ആ രണ്ട് കുട്ടികളെ പുസ്തകം തമ്മിൽ തൊടാതെ ഡിവൈഡ് ചെയ്തുകൊണ്ട് ആ കുട്ടിക്ക് ഇങ്ങനെ പുസ്തകം വെക്കാൻ മേശ, ആ കുട്ടിയുടെ ഡെസ്ക് ആ രൂപത്തിൽ ശരിപ്പെടുത്തണം. ഒന്നാം ക്ലാസ്സിലെ പെയിന്റ് മറ്റ് പെയിന്റുകളിൽ വേർതിരിച്ചിട്ട് ഒരു ആകർഷണീയമായ പെയിന്റിംഗ് ഒന്നാം ക്ലാസ്സിൽ കൊടുത്തിരിക്കണം, അല്ലെങ്കിൽ കെ ജി ക്ലാസ്സിൽ കൊടുത്തിരിക്കണം. കെ ജി ക്ലാസ്സിൽ പെയിന്റ് ഒന്ന് റെഡിയാക്കിയിട്ട് അതിൽ കുറച്ച് അലങ്കാര ചിത്രങ്ങളൊക്കെ അല്ലാ അല്ലാ, അതിൽ നല്ല അല്ലാ അല്ലാ അല്ലാഹു. ഏയ്, കെ ജി ക്ലാസ്സിൽ ഇംഗ്ലീഷ് മീഡിയത്തിൽ ചെന്ന് നോക്കുമ്പോൾ ഒന്നാം ക്ലാസ്സിൽ എന്തൊക്കെ അലങ്കാരങ്ങളാണ്. അവിടെ ടീച്ചർ പഠിപ്പിക്കാണ്, എന്താ പഠിപ്പിക്കുന്നത്, ഏ ആപ്പിൾ എന്ന് പഠിപ്പിക്കാണ്. അപ്പൊ നോക്കുമ്പോ അന്ന് അന്ന് ആപ്പിളിന്റെ മാല ഇങ്ങനെ നിറയെ, അന്ന് ക്ലാസ്സിൽ വന്ന് നോക്കുമ്പോ നിറയെ ഒരു ആപ്പിൾ മഴ. സുബ്ഹാനല്ലാഹ്, ടീച്ചർ വന്നപ്പോൾ കയ്യിൽ നല്ലൊരു പൊതി, ആ പൊതി ഇങ്ങനെ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. കുട്ടികളൊക്കെ ഇങ്ങനെ നോക്കി, എന്താണാവോ എന്താണാവോ, ഇന്ന് ക്ലാസ്സിൽ മുഴുവനും ആപ്പിളാണ്. അപ്പൊ കുട്ടികളെ, അപ്പൊ ടീച്ചർ എന്ത് ചെയ്തു, കുട്ടികളൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ആ പൊതി ഇങ്ങനെ എടുത്തിട്ട് ഞാൻ ഇതെന്താണ് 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 എല്ലാരും ഇങ്ങനെ ആ പൊതി ഇങ്ങോട്ട്, ആ കുട്ടികളൊക്കെ ആപ്പിൾ ആപ്പിൾ ഏ ആപ്പിൾ. എത്ര പെട്ടെന്ന് പഠിപ്പിച്ചു, പഠിപ്പിച്ചോ പഠിപ്പിച്ചില്ലേ, നിങ്ങളൊക്കെ പഠിച്ചോ പഠിച്ചില്ല. നമ്മുടെ ഒന്നാം ക്ലാസ്സിൽ രക്ഷിതാക്കളൊന്ന് കേരളം ഒന്ന് ശ്രദ്ധിക്കണം. അവിടുത്തെ പെയിന്റിങ്ങും അവിടുത്തെ ബെഞ്ചും ഡെസ്കും സംഗതികളൊക്കെ ഒന്ന് ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ചെയ്തിട്ടുണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാഗസിൻ അടക്കം ഇവിടെ ഉണ്ട്. അപ്പൊ അൽഹംദുലില്ലാ, അള്ളാഹു നമുക്ക് ഖൈറും ബർക്കത്തും ഏറ്റി തരട്ടെ. ചില വാക്കുകൾ ചില പദങ്ങളെ ഉപയോഗമുണ്ട്. ഞാൻ പറയട്ടെ നിങ്ങളോട്, നമ്മുടെ വീട്ടിൽ ഭാര്യയുടെ രണ്ടാമത്തെ പ്രസവം, ഭാര്യയുടെ രണ്ടാമത്തെ പ്രസവം, മൂത്ത കുട്ടിക്ക് ഇപ്പൊ എത്രയായി, രണ്ട് വയസ്സ്. മൂത്ത കുട്ടിക്ക് രണ്ട് രണ്ടര ആയപ്പോഴാണ് ഭാര്യ രണ്ടാമത് ഗർഭിണിയായി, അവള് പ്രസവിച്ചു. ഭാര്യന്റെ അനുജത്തി അപ്പുറത്തെ വീട്ടിൽ, അവളും രണ്ടാമത് പ്രസവിച്ചു. നമ്മുടെ കുട്ടി പ്രസവിച്ചു നോക്കുമ്പോൾ മൂത്ത കുട്ടി ചെറിയ കുട്ടിയൊന്നുമില്ല, അടിക്ക ഉമ്മാന്റെ അടുത്ത് കിടക്കാൻ അയക്കാതെ ശല്യപ്പെടുത്തുണ്ടോ അല്ലേ, അല്ല അങ്ങനെ ചില കുട്ടികളുണ്ടോ, ഉണ്ട്. അതേ സമയത്ത് ഭാര്യന്റെ അനുജത്തി പ്രസവിച്ചു. അപ്പൊ നോക്കുമ്പോ ആ കുട്ടിക്കോ അല്ലാ, ആ മൂത്ത കുട്ടി ചെറിയ കുട്ടിയെ കണ്ടപ്പോ എന്തോ ഒരു സന്തോഷം, മോനാ കുട്ടിനെ കളിപ്പിക്ക താരോലിക്ക ഓമനിക്ക. എന്തേ ഈ രണ്ട് കുട്ടികളിലും ഈ വ്യത്യാസം വന്നത്, എങ്ങനെ വ്യത്യാസം, വ്യത്യാസപ്പെടുത്തിയത് നമ്മളാണ്. നമ്മൾ ചെയ്ത തെറ്റ് നമ്മൾ അറിഞ്ഞിട്ടില്ല. എന്താണത്, ഭാര്യക്ക് രണ്ടാമത്തെ ഗർഭം ധരിച്ചു. ആ ഒരാറു മാസം പ്രായമായപ്പോൾ വയറൊക്കെ കുറച്ച് പൊങ്ങി. അപ്പൊ മൂത്ത കുട്ടിയെ കളിപ്പിക്കാൻ ആര്, ഉമ്മ. അപ്പൊ ഉമ്മ പറഞ്ഞു, എടാ നിന്റെ പവറൊന്നും ഇനി നടക്കൂല, ഞങ്ങൾക്ക് ഇവിടെ വേറെ കുട്ടി വരുന്നുണ്ട്, നിന്റെ ആ ബമ്പൊന്നും ഇനി നടക്കൂല, ഇനി വേറെ കുട്ടി വരുന്നുണ്ട്, നിനക്ക് ഇനി ഈ കളിക്കോപ്പൊന്നും കിട്ടൂല, ഇതൊക്കെ ഞങ്ങൾ ഓനിക്ക് കൊടുക്കും. നമ്മൾ ഈ കുട്ടിയോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്താ പറഞ്ഞു കൊടുക്കണത്, അന്റെ എല്ലാ പവറും കഴിഞ്ഞ്, അനക്കുള്ള സ്നേഹം കഴിഞ്ഞ്, അനക്കുള്ള സംഗതി കഴിഞ്ഞ്. ആര് പറഞ്ഞു, ഉമ്മ അത് പറഞ്ഞു, വല്യമ്മി അത് പറഞ്ഞു, അമ്മായി അത് പറഞ്ഞു, അമ്മോശനും അത് പറഞ്ഞു. അപ്പൊ ഈ കുട്ടിന്റെ മനസ്സിൽ ഉറപ്പിച്ചു, ആഹാ എനിക്കൊരു ശത്രു വരുന്നുണ്ടല്ലേ. മോൻ ദിവസം മാന്റെ വള്ളമക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. കാരണം എന്തുകൊണ്ട്, കുട്ടിന്റെ മനസ്സൊരു സി സി ക്യാമറയാണ്. ആ സി സി ക്യാമറയാകുന്ന കണ്ണിലും കാതിലും മൂക്കലും കൽബിലും ഒക്കെ എനിക്കൊരു ശത്രു വരുന്നുണ്ട് അല്ലേ. കുട്ടി ഉറപ്പിച്ചോ ഉറപ്പിച്ചില്ലേ,
ഒരു ദിവസം നോക്കുമ്പോ അമ്മണ്ട് ഹോസ്പിറ്റലിൽ പോയിക്കണ്. ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോ ഒരു കുട്ടീനെ ഏറ്റു വന്നിട്ട് ഇങ്ങനെ കിടക്ക. അപ്പോഴാണ് രണ്ട് വയസ്സുകാരൻ വന്നു നോക്കിയത്, ഈ കുട്ടി എവിടുന്ന, ഇത് ആസ്പത്രിയിൽ നിന്ന് കിട്ടിയതാ. യോ അല്ലാഹ്, ഇതാണ് എന്റെ ശത്രുവിന്റെ മാന്താ, അടിക്കാതിരിക്ക. നമ്മള് കുട്ടി ജനിക്കുന്നതിന് മുമ്പേ നിനക്കൊരു ശത്രു വരുന്നു എന്ന സന്ദേശമാണ് നമ്മൾ അറിയാതെ കൈമാറിയിട്ടുള്ളത്. അതേസമയത്ത് അപ്പുറത്തെ വീട്ടിൽ ഗർഭമായപ്പോൾ ആ ഉമ്മ എന്താ ചെയ്തത്, മോളെ നിനക്കൊരു അനിയത്തി വരുന്നുണ്ട്, മോള് നിന്നെ കുഞ്ഞാത്താന്ന് വിളിക്കും. മോളെ നിനക്കൊരു കുഞ്ഞാങ്ങളെ വരുന്നുണ്ട്, മോള് നിന്നെ ഇക്കാക്കാന്ന് വിളിക്കും, മോളെ നിന്നെ ഇക്കായേന്ന് വിളിക്കും. അങ്ങനെ നിനക്ക് രണ്ടാക്കും ഒപ്പം കളിക്കാം, രണ്ടാക്കും ഒപ്പം ചായ കുടിക്കാം. നീ ഇനി ഒറ്റക്കാവൂല, നിനക്ക് കളിക്കാൻ ആളുണ്ടാവും, നിനക്ക് കുളിക്കാൻ ആളുണ്ടാവും, ഭക്ഷണം കഴിക്കാൻ ആളുണ്ടാവും, നിന്റെ സൈക്കിൾമൽ ഓനിയും കയറ്റിട്ട് എന്തെല്ലാം സന്തോഷമാണ് കൊടുത്തത്. അപ്പൊ ഈ കുട്ടി ദിവസം ഇങ്ങനെ പൂതി വെച്ച് കാത്തു നിൽക്കാണ്, എന്റെ എനിക്ക് കക്ക വരുന്നുണ്ട്, എന്റെ കൈ വരുന്നുണ്ട്, നിന്നെ കളിപ്പിക്കും. അപ്പോഴോ ഉമ്മാനടുത്ത് കുട്ടിനെ കണ്ടപ്പോ ഇതാണിതേ അല്ലാ, വ്യത്യാസം ഉണ്ടോ അല്ലേ. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ചെറിയ മക്കൾക്ക് മദ്രസകളിൽ എന്നല്ല, മുലപ്പാലിൽ തന്നെ നമ്മൾ മക്കൾക്ക് കൊടുക്കുന്ന വിഷയത്തിൽ ഓരോ വാക്കും ശ്രദ്ധിക്കണം, ഓരോ വാക്കും ശ്രദ്ധിക്കണം. ചില ഉമ്മാരുണ്ട് കുട്ടികളെ പഠിപ്പിക്കുമ്പോ, ചില കുട്ടികൾ പ്രകൃതി ആ പതുക്കെ ഓതുള്ളൂ അല്ലേ, ചില ആളുകൾ പ്രകൃതി ആ പതുക്കെ ഓതും, ചില കുട്ടികളെ ഉറക്കെ ഓതും. അപ്പൊ എന്റെ വീട്ടിലെ കുട്ടി പതുക്കെ ഇങ്ങനെ ഓതും, ഏയ് കേക്കൂല. അപ്പുറത്തെ താഴത്തെ കുട്ടിയോ ഓനാണെങ്കിൽ സ്പീക്കർ വെച്ച മതിരി. അപ്പൊ നമ്മളമ്മ പറയാം, ഇവിടെ അതേസമയത്ത് താഴ്ന്ന ആ കുട്ടിന്റെ ഓത്ത് കണ്ടെങ്കിൽ എന്തോ ഒരു ഓത്താണ്. ഈ വാക്ക് നമ്മളെ കുട്ടിനെ നന്നാക്കോ കേടു എന്താ ചെയ്യാ. ഓ ഉമ്മമാർ ഉപ്പമാരെ, മറ്റൊരു കുട്ടിയെ കാണിച്ചു കൊടുത്ത് നമ്മുടെ കുട്ടിയെ താരതമ്യം ചെയ്യല്ലേ, ഒരിക്കലും അത് പാടില്ലാത്തതാണ്. ഉമ്മാരാണ് അധികം ചെയ്യുക. ഞാൻ ഉമ്മാരോടൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടോ താരതമ്യം ചെയ്യല്? ഇഷ്ടപ്പെടോ? ഇഷ്ടപ്പെടോ? നിങ്ങളും നിങ്ങളെ ഭാര്യയും ഒരുമിച്ച് ഇങ്ങനെ യാത്ര ചെയ്യാ. അപ്പണ്ട് ഒരു പെണ്ണിങ്ങനെ നടന്നു പോണേ, അപ്പൊ നിങ്ങളെ പെണ്ണുങ്ങളോട് ഇഞ്ചി പറഞ്ഞു നോക്കാം, നോക്കടി ആ പെണ്ണിനെ കണ്ടു എന്ത് രസമുണ്ടോ കാണാൻ, ഒന്ന് പറഞ്ഞു നോക്കി. അപ്പൊ അറിയാം താരതമ്യം പറ്റോ പറ്റൂലേ. കുട്ടിന്റെ ഉമ്മാനോടെ വേറൊരു പെണ്ണിനെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു നോക്കി, എന്താ ഓളെ പല്ലിന്റെ ഒന്ന് ഇറങ്ങണ്ട, ഇഞ്ചി എന്ന് പല്ലേറ്റ എന്ന് നമ്മളെ പെണ്ണുങ്ങളോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. അപ്പൊ അറിയാം വിവരം എങ്ങനെ ഉണ്ട്. ഇത് ഇതിനേക്കാൾ എത്ര ശക്തിയിൽ കൊച്ചുകുട്ടികൾക്കുണ്ട്. ഈ കുട്ടി പതുക്കെ വന്നത് കേട്ടിട്ട് മറ്റേ കുട്ടികളെ കാര്യം പറഞ്ഞു കൊടുത്തുകൊണ്ട് ആക്ഷേപിക്കാൻ പറ്റുമോ? പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പല തരത്തിലുള്ള ഉപദ്രവങ്ങളും നമ്മുടെ കുട്ടികൾക്ക് കൊച്ചുനാളിലെ അവരെ ബ്രെയിനിൽ സ്ഥാനം പിടിക്കുന്നത് നമ്മുടെ അറിവില്ലായ്മയാണ്. രക്ഷിതാക്കൾ പഠിക്കണം. ഭാര്യയും ഭർത്താവുമാകുന്ന കാലത്തത് പോരാ, ഉമ്മയും ബാപ്പയുമാകുമ്പോൾ കുറച്ചൊക്കെ പഠിക്കണം. പഴയ കാലത്ത് നമ്മുടെ വല്യമ്മക്ക് നല്ല വിവരമുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ വല്യമ്മ പേരക്കിടാവിനെ പ്രസവിച്ച് മോളെ മുലപ്പാല് കൊടുക്കുമ്പോൾ ഉമ്മാമ പറഞ്ഞു, മോളെ വലഭാഗത്തെ മുല കൊടുക്കണം, റസൂലുള്ള വലത്തെ ഭാഗത്തെ മുലയെ കുടിച്ചിട്ടുള്ളൂ, മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ വലഭാഗത്തെ മുലപ്പാലയെ കുടിച്ചിട്ടുള്ളൂ, മോളെ വലഭാഗത്തെ മുലപ്പാല് കൊടുക്ക്. അന്ന് വല്യമ്മ മോളോട് പറഞ്ഞു, മോളെ കുട്ടിക്ക് മുല കൊടുക്കുമ്പോൾ ബിസ്മി അല്ലടി എന്ന് പഠിപ്പിച്ചു കൊടുത്തു. ഇന്നത് പഠിപ്പിക്കാൻ വല്യമ്മ ഇല്ല. ഓ പ്രിയപ്പെട്ട മുതിർന്ന തലമുറയിലെ ആളുകളെ, നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ കുട്ടികള്, അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും വേണ്ടാവൃത്തിയിലേക്ക് പോകുന്നത് കാണുമ്പോൾ നമ്മൾ മിണ്ടാതിരുന്നാൽ പറ്റുമോ? മിണ്ടിയാലും പറ്റില്ല, മിണ്ടിയാലും പറ്റില്ല. അങ്ങനെയുണ്ട് വേറെ പ്രശ്നം. അതെന്താ, ഞാൻ ഈയിടെ ഒരു ബൈക്ക് ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു പള്ളിയിൽ നിസ്കരിക്കാൻ കയറി, നിസ്കരിക്കാൻ കയറിയപ്പോൾ ഒരു രണ്ടര സൊഫ് ആളുണ്ട്. ആ അര സൊഫിലധികവും കൊച്ചുമക്കളാണ്. നാല് റക്അത്തുള്ള നിസ്കാരം, അസറോ ദുഹറോ ഞാനിപ്പോ ഓർക്കുന്നില്ല, ഏതായാലും നിസ്കാരത്തിന്റെ ആദ്യത്തെ അത്തഹയാത്തിൽ ഇരുന്നപ്പോൾ ഈ ബേക്ക സൊഫിലെ കുട്ടികളൊന്ന് ചിരിച്ചു, മക്കളല്ലേ കിക്കിക്കിക്കിന്നാണ് ഓരോന്ന് ചിരിച്ചു. ഇപ്പൊ ആ മുകൾ ഭാഗത്തെ കുട്ടികളാണ് നിങ്ങൾ എന്തോ ഒരു പുളുങ്ങെന്തോ നിന്നിട്ട് താഴോട്ടിട്ടതാണ്. അത് കുട്ടികളല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാകും. യാ റബ്ബ്, അതിങ്ങനെ ചിരിച്ചു അല്ലാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിയപ്പോ ആ ചിരി കഴിഞ്ഞു.
അതങ്ങനെ കഴിഞ്ഞു. മൂന്നും നാലും റക്അത്ത് നിസ്കരിച്ച് അവസാനത്തെ തഹിയാത്തിൽ ഇരുന്നപ്പോൾ കുട്ടികൾ പിന്നെയും ഒന്ന് ചിരിച്ചു. ആ ചിരി ഇങ്ങനെയാണ് ഇന്നക്ക ഹമീദും മജീദ് വരെ അങ്ങനെ ഒരാൾ ചിരിച്ചു. ഇങ്ങനെ കുട്ടികളത് അങ്ങനെയല്ല, പടക്കത്തിന് തീ പിടിച്ചമാതിരി ഒന്നൊന്നും വെക്ക് ഇങ്ങനെ അങ്ങനെയാണ് പോയി. അത് ഇന്നക്ക ഹമീദും മജീദ് കഴിഞ്ഞപ്പോ അത് കഴിഞ്ഞു. സുബ്ഹാന ജല്ല ജലാലുഹു, നിങ്ങൾക്ക് അറിയോ സലാം നിസ്കരിച്ച് സലാം കൂട്ടിയോണ്ട മുന്നിലെ സ്വപ്ന രണ്ട് വല്യപ്പാര് ഇവരിങ്ങോട്ട് എഴുന്നേറ്റിട്ട് ഒരു നോട്ടണ് നോക്കിയപ്പോ തന്നെ യാ റബ്ബേ, അമേരിക്കന്റെ പട്ടാളത്തിനുള്ളിൽ അത്ര വലിയ കണ്ണില്ല, അങ്ങനത്തെ നോട്ടണ് നോക്കി നോക്കിയിട്ട് പിന്നെ ആദ്യം തന്നെ ഒരാള് വിളിച്ചത് എന്താന്നറിയോ? എന്റെ മക്കളെ. അതിന്റെ ആദ്യം ഏതാ നിങ്ങൾക്ക് അറിയില്ലേ? ഏ ആരെ മക്കളെ വിളിച്ചത്? അത് നിങ്ങൾക്ക് അറിയാലല്ല. ആ അത് പിന്നെ എല്ലാവർക്കും പഠിപ്പിച്ചു തരുമെന്ന് വേണ്ട, എല്ലാവർക്കും അറിയാനാണ്. ദേഷ്യം പിടിച്ചാ ആരെ മക്കളെ പറയല്? ഇന്റെ മക്കളെ എന്നാ പറഞ്ഞത്. അതാണ് പറഞ്ഞിട്ട് ഇവര് രണ്ടാളും ആ ഒന്നാം സ്വപ്ന അങ്ങോട്ട് കോരിച്ചൊരിഞ്ഞു വരും മഴ. നിസ്കരിക്കാൻ കൂടിയൊക്കെ തരിച്ചു പോയി. ഞാനാണ് ചൊരു മുസാഫറായിട്ട് അവിടെ കയറിയതല്ലേ യാത്രക്കാരൻ. അപ്പൊ ഞാൻ മെഹ്റാബിൽ നോക്കി ഉസ്താദിന്റെ സ്ഥിതി എന്താ? മൂപ്പരുണ്ട് ഐലാറ വിഷമിച്ചാണ്ട് സുബ്ഹാനല്ലാഹ്ന്നാ ഇനി പറയേണ്ടത്, ഇന്നാലില്ല എന്നാ പറയേണ്ടത് എന്നറിയാതെ ഞാൻ ചോദിക്കുന്നത്, ഇവിടെ വലിയവർ തിരുത്തിയതാണോ വലിയ തെറ്റ് കുട്ടികൾ ചിരിച്ചതാണോ? നിങ്ങളൊന്ന് ഉള്ളത് പറഞ്ഞാൽ നമ്മളെ പ്രശ്നമൊന്നുമില്ലല്ലോ. ഏതാ ഏതാ കുട്ടികളെ ചിരിയാണോ ഇവിടുത്തെ വലിയ തെറ്റ്, വലിയ ആളെ തിരുത്തലാണോ? ഇവിടെ നമ്മൾ നോക്കണം. ഓ പ്രിയപ്പെട്ടവരെ, ഈ രൂപത്തിൽ ഒരു കുട്ടിയെ തിരുത്തിയാലും കുട്ടികൾ നന്നാകൂല. എന്റെ ഉപ്പാപ്പമാരോടും ഉമ്മമാരോടും ഞാൻ പറയട്ടെ, കുട്ടികൾക്കില്ലാത്ത കുറ്റമില്ല. എല്ലാരും ചെറുപ്പക്കാരെ ആക്ഷേപിക്കണം, ധർമ്മം നശിക്കരുത്, പക്ഷേ ധർമ്മം നമ്മളെ കൊണ്ട് ഇല്ലാതാകരുത്. മുതിർന്ന തലമുറയിലെ ആളുകൾ ചെറുപ്പക്കാരിലും ചെറുപ്പക്കാരികളിലും കാണുന്ന തെറ്റിനെ തിരുത്തുമ്പോൾ അത് അവരെ ബുദ്ധിക്ക് സമ്മതമാകുന്ന രീതിയിൽ, അവരെ ചെറിയ മനസ്സിന് സമ്മതമാകുന്ന രീതിയിൽ ചെയ്തിരിക്കണം. യാ റബ്ബ് യാ റബ്ബ്, ഞാനൊരു അനുഭവം പറയട്ടെ. ഞാൻ എന്റെ വീട്ടിലൊരു ദിവസം നോക്കുമ്പോൾ മൂന്ന് പെൺമക്കളും വിരുന്ന് വന്നിട്ടുണ്ട്, ഭാര്യയുടെ അനുജത്തിയും വിരുന്ന് വന്നിട്ടുണ്ട്. ഞാൻ മഗ്രിബ് നിസ്കരിക്കാൻ വേണ്ടി പോകുമ്പോൾ പേരക്കിടാങ്ങളെല്ലാം വീട്ടിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ എന്റെ വീട്ടിൽ അടുത്ത് പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നല്ല റാഹത്തായിട്ട് നിർത്തിയതാണ് വീട്. സുബ്ഹാനല്ലാഹ്, കുട്ടികളെല്ലാം കൂടി. ഞാൻ മഗ്രിബ് നിസ്കരിക്കാൻ പോകുമ്പോൾ ഉമ്മ എന്ത് ചെയ്തെന്നറിയോ? കുട്ടികളെല്ലാവരെയും കൂടി കൂടിയിട്ട് ഒരു റൂമിലാക്കി. യാ റബ്ബ്, അവരൊക്കെ ഓരോരുത്തരും, അതിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, എൽ കെ ജിയിൽ പഠിക്കുന്ന കുട്ടി, അങ്ങനെയൊക്കെ ഉണ്ട്. തിബിയാൽ എന്താണ് സഹറത്തിൽ പഠിക്കുന്ന കുട്ടിയൊക്കെ ഉണ്ട്. ഞാൻ മഗ്രിബ് നിസ്കരിച്ച് അവിടെ ചെറിയൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇശാ നിസ്കാരവും കഴിഞ്ഞിട്ട് പള്ളിയിലെ ഹദ്ദാദ് കഴിഞ്ഞാ വരുന്നത്. അപ്പോഴേക്കും ഒരു രണ്ട് മണിക്കൂറായി. ഞാൻ തിരിച്ച് വീട്ടിലെത്തി നോക്കുമ്പോൾ ഒരൊറ്റ കുട്ടിയുടെയും സൗണ്ടില്ല, ഒറ്റ കുട്ടിയുടെ സൗണ്ടുമില്ല. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും അപകടം പറ്റിയോ, ഒറ്റ കുട്ടിയുടെയും സൗണ്ടില്ല. അപ്പൊ ഞാൻ എന്റെ ഭാര്യയെ വിളിച്ചു. അവളിങ്ങനെ വന്നപ്പോൾ വളരെ സങ്കടപ്പെട്ട ഒരു മുഖം. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അപ്പൊ അവള് പറഞ്ഞു നിങ്ങൾ വരും, ഞാൻ കാണിച്ചുതരാം. സുബ്ഹാനല്ലാഹ്, വാതിൽ, ആ റൂമിന്റെ വാതിൽ ഇവളിങ്ങ് തുറന്നു നോക്കുമ്പോൾ പുതിയ പെയിന്റിങ് കഴിഞ്ഞ് പെയിന്റ് കടത്തിലാണ്, പണിക്കാരന്റെ കൂലി കൊടുത്തിട്ടുള്ളു. അപ്പോഴേക്ക് ഈ അഞ്ചെട്ട് ചങ്ങാലിമാര് ഇവരുണ്ടല്ലോ, യാ റബ്ബ്, പോലെ സഹറത്തും പോലെ തിബിയാനും പോലെ ഒന്നാം ക്ലാസ്സും മറ്റവന്റെ രണ്ടാം ക്ലാസ്സും ഒക്കെ ചുമരും അങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്. ആ പുതിയ ചുമരിങ്ങനെ കിട്ടിയപ്പോ എന്താ ഓർക്കുള്ള രസം. ഇത് ഇപ്പൊ ഓരോ കുട്ടികളെ ഇമ്മാരും ഇന്റെ പെണ്ണുങ്ങളും ഒക്കെ കുട്ടികളെ പറഞ്ഞ് പേടിപ്പിച്ച് ഇങ്ങനെ ഉപ്പാപ്പൺ വരട്ടടാ അങ്ങക്ക് കാണാ. എല്ലാരും സുബ്ഹാന ജല്ല ജലാലു, ഒറ്റൊന്നും ചോറും ഇല്ല കഞ്ഞിയില്ല ഒക്കെ ഉറക്കത്തിലേക്കുള്ള രീതിയാ. യാ റബ്ബ്, ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യും? ഈ രംഗം എനിക്ക് രംഗക്കാണ്. അന്ന് എന്ത് ചെയ്യും? അന്ന് അവിടെ കുരുമാല് തീർത്താ തീരുവോ? അപ്പൊ നമ്മൾ അവിടെ, ഞാൻ പറയട്ടെ, അവിടെ നമ്മൾ കുട്ടികളെ ഇങ്ങോട്ട് വിളിച്ച് ആ ദേശത്തിൽ ഒരു കുട്ടിനെ അടിച്ചു. അത് നോക്കുമ്പോ രണ്ടാമത്തെ മോളെ കുട്ടിയാണ്. യഥാർത്ഥത്തിൽ ചിത്രം വരഞ്ഞത് ഒരു കുട്ടിയല്ല, മറ്റേ കുട്ടിയാണ്.
അല്ലേ? ആ അപ്പൊ അടി കിട്ടിയത് ഒരു കുട്ടിക്ക്, ചിത്രം പറഞ്ഞത് മറ്റേ കുട്ടിക്ക്. അപ്പോഴേക്ക് ആ മോൾക്ക് ദേഷ്യായി. അല്ലെങ്കിൽ തന്നെ ഉപ്പാക്ക് എന്റെ കുട്ടികളോട് പണ്ടെന്നെ ഒരു സ്നേഹമില്ല. ഇപ്പൊ കണ്ടങ്ങൾ അടി ബിൽക്കാ കിട്ടിയ ഇനി ഞാൻ ഇങ്ങോട്ടോട് വിരുന്നും വരുന്നില്ല, ഇങ്ങോട്ട് വിളിക്കുമാണ്. കുട്ടികൾ തമ്മിൽ തമ്മിൽ വിഷയങ്ങളൊക്കെ ഉണ്ടായോണ്ടായില്ലേ? ഞാനപ്പൊ എന്ത് ചെയ്തു? നിങ്ങളെ വാതിൽ തുറന്നിട്ട് ഇങ്ങനെ കാണിച്ചെന്നപ്പോ ഞാൻ ആ റൂമെന്ന് ഉറക്കം അങ്ങോട്ട് ചിരിച്ചു. നല്ല രസമുണ്ടല്ലോ ഈ ചിത്രങ്ങളൊക്കെ. നല്ല രസമുണ്ടല്ലോ ഈ ചിത്രങ്ങളൊക്കെ. ആരാ ചിത്രം വരച്ചത്? ഇവർക്കൊക്കെ നല്ല മാർക്ക് കൊടുക്കാനുണ്ട്. ആരാ ചിത്രം വരച്ചത് മക്കളെ? അവർക്കൊക്കെ ഇപ്പൊ സമ്മാനം കൊടുക്കാണ്. എവിടെ കുട്ടികളൊക്കെ? അപ്പോഴേക്ക് കുട്ടികളൊക്കെ സമ്മാനം കിട്ടുക എന്ന് പറഞ്ഞപ്പോ കുട്ടികളൊക്കെ എല്ലാരും വന്ന് ഞാനിങ്ങനെ കാണിച്ചു കൊടുത്തു. ഇതാരാ ചിത്രം പറഞ്ഞത്? ഇതിന് ഫസ്റ്റ് റാങ്ക്. ഇതാരാ പറഞ്ഞത്? ഇതിന് സെക്കൻഡ് റാങ്ക്. ഇങ്ങനെ കൊടുക്കണം എന്നാണ് കുട്ടികളൊക്കെ അമ്മമാരെ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോഴേക്ക് കുട്ടികളൊക്കെ ഓരോരുത്തരും മെല്ലെ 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 വന്ന് അള്ള 2 മിനിറ്റ് കൊണ്ട് കള്ളന്മാരും മുഴുവനും അറസ്റ്റിലായി. അപ്പൊ എന്താ ഇത് വരച്ചാൽക്ക് ഫസ്റ്റ് സമ്മാനം നടപ്പ് ഒരു കുട്ടിയാണ്. ഇപ്പൊ അത് ഞാനാണ്. ഇതാരാന്ന് ചോദിച്ചാൽ അത് ഞാനാണ്. അപ്പൊ മറ്റേ ആള് തർക്കിച്ച് അത് ഞാനാണ് എന്ന് ഓളും ഞാനാണ് എന്ന് വരും. 2 മിനിറ്റ് കൊണ്ട് കള്ളന്മാരെ മുഴുവൻ പിടിച്ചു. എല്ലാവർക്കും അവാർഡ് പ്രഖ്യാപിച്ചു. രാവിലെ ഇപ്പൊക്കെ കടയൊക്കെ അടച്ചുപോയി. രാവിലെ ഞാൻ എന്റെ മോനെ അയച്ചിട്ട് 10 കുട്ടികൾക്കും കളർ പെൻസിൽ വാങ്ങി, നോട്ട് ബുക്ക് വാങ്ങി. ഈ ചിത്രം വരച്ച ആൾക്ക് 1 സമ്മാനം വല്യമ്മാന്റെ കൈയുണ്ട്. മറ്റേ ചിത്രം വരച്ചാൽക്ക് 2 സമ്മാനം എന്റെ കൈയുണ്ട്. എല്ലാവർക്കും കൊടുത്തിട്ട് പറഞ്ഞു, ഇനി ഇനി എല്ലാവർക്കും സമ്മാനം കിട്ടണോ കടലാസിൽ തന്നെ വരക്കണം. ഇനി സമ്മാനം ചുമരുമ വരഞ്ഞാൽ കിട്ടൂല. ഇനി ചുമരുമ വരച്ചാൽ അടി, കടലാസിൽ വരച്ചാൽ സമ്മാനം. എല്ലാരും പറയാ, എല്ലാരും പറയാ, ചുമരുമ്മൽ വരച്ചാൽ അടി, കടലാസിൽ വരച്ചാൽ സമ്മാനം. എന്റെ വീട്ടില് പിന്നെ ആ കേസ് ഇത് വരെ ഉണ്ടായിട്ടില്ല. കുട്ടികളുടെ അടിയിലോട്ട് കുഴപ്പമില്ല. ഇപ്പൊ ഒന്ന് നോക്കുമ്പോ യാ റബ്ബ്, 2 ദിവസം മുമ്പ് നോക്കുമ്പോ ചിത്രം വരെ രചന മത്സരത്തിൽ എന്റെ കുട്ടികൾക്കാണ്, മോളെ കുട്ടികൾക്കാണ് ഫസ്റ്റ്. നിങ്ങൾ എവിടെ നിൽക്കുന്നു? പുതിയ തലമുറയിൽ വളർന്നു വരുന്ന മക്കളിൽ കാണുന്ന തെറ്റായ പ്രവണതയെ നന്നാക്കിയെടുക്കേണ്ട വിദ്യാഭ്യാസം ഉമ്മമാരെ നമുക്ക് കിട്ടണം, ഉപ്പമാരെ നമുക്ക് കിട്ടണം. അല്ലാതെ നിസ്കാരം കഴിഞ്ഞുകൊണ്ട് ആ 2 കാരണന്മാരും കൊണ്ട് എന്റെ മക്കളെ നീച്ചല്ലോ പ്രയോജനം ചെയ്യൂല. നമ്മൾ ശ്രദ്ധിക്കണം. മദ്രസകളിൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പിക്കുന്നുണ്ട്, പക്ഷേ പുറത്തിറങ്ങിയാൽ അത് കാണുന്നില്ല. വലത്തെ കൈകൊണ്ട് ഭക്ഷണം കഴിക്കണമെന്ന് പഠിപ്പിക്കുന്നു, പക്ഷേ വാപ്പ വളമ്പി കൊടുക്കുന്നത് ഇടത്തെ കൈകൊണ്ടാണ്, അല്ലേ? കുട്ടികൾ പഠിക്കുന്നു വലത്തെ കൈകൊണ്ട്. അല്ലാ, നമ്മൾ ചോറ് വെച്ച കൈകൊണ്ട് കയ്യിലും വരും കൂടി പിടിക്കാൻ നമുക്ക് മടിയാണ്. ഓ ഉപ്പമാരെ, ഭക്ഷണം കഴിക്കാൻ മടിച്ച ബാപ്പി മക്കളും ഒരുമിച്ചിരിക്ക. ഉമ്മ ഇപ്പുറത്തെ, വാപ്പ അപ്പുറത്തെ, മക്കളൊക്കെ ഒരുമിച്ചിരിക്ക. വാപ്പ 2 കൈയും കഴുക. മക്കളോട് 2 കൈ കഴുകാൻ പറയണ്ട, പിന്നെ 2 കൈ കഴുകണത് കാണിച്ചു കൊടുക്ക. ഉപ്പാപ്പ 2 കൈ കഴുകിയാൽ മക്കളും 2 കൈ കഴുകും. ആ കൈ കഴുകി ഇങ്ങനെ വന്ന് ഇരുന്നിട്ട് ഉപ്പ ഭക്ഷണം തൊടുന്നതിന് മുമ്പ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഒന്ന് ഉറക്കെ ചൊല്ല. അപ്പൊ മക്കളും ഒക്കെ ചൊല്ലും. ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു ബിസ്മിയും കൂടി ചൊല്ല. വലഭാഗത്ത് ഇങ്ങനെ ഇട്ടു കൊടുക്കുക. അല്ലാ അല്ലാ ആരംഭ റസൂലുള്ളാഹി. നബി തങ്ങൾക്കൊപ്പമുള്ള മക്കളെ കുൽ ബിയമീനിക, മോനെ വലത്തെ കൈകൊണ്ട് ഭക്ഷണം കഴിക്കണേ റസൂലുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭക്ഷണത്തിന് തളികയിലിരിക്കുന്ന മക്കള്, ഒരു കുട്ടി ഇങ്ങനെ ഭക്ഷണത്തിന് തളികയിൽ കൈയിട്ടിട്ട് അത് കൊടുക്കും ഇത് കൊടുക്കും. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, കുൽ അമാമക്ക, നിന്റെ മുന്നിലുള്ളത് ഏതാണോ അതിൽ നിന്ന് ഭക്ഷണം കഴിച്ചു തുടങ്ങിക്കോ, 4 ഭാഗത്തേക്കും കൈ കൊണ്ടുപോകല്ലേ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഓർമ്മിക്കണം, ഇങ്ങനെ ഓരോ കാര്യവും നമ്മൾ പഠിപ്പിക്കുമ്പോ ആദ്യം ഒരു കുട്ടി മയക്കുമരുന്ന്, ആദ്യം ഒരു കുട്ടി മദ്യപാനത്തിലേക്ക് പോകുന്നത് രസമറിയാൻ വേണ്ടി പോയതാണ്. ഏതുപോലെ ഈച്ച ചക്ക മുറിച്ചപ്പോൾ നല്ലൊരു വാസന വരൂലേ, അതെന്താ ഇവിടെ സാധനമില്ലേ? നമ്മളെ മാവുമ്പൽ ഉണ്ടാകുന്ന വലിയ പഴമുണ്ടല്ലോ, അതാണല്ലോ ചക്ക, അല്ലേ? അതല്ലേ ചക്ക? അല്ല ഇവിടെ പേരങ്ങനെ തന്നെയല്ലേ? ഇവിടെ പിലാവുമ്പലാണ് ചക്ക എന്ന് പറഞ്ഞത്. ആയിക്കോട്ടെ, നമുക്ക് അതിന് കുഴപ്പമില്ല. അതാ ആ പിലാവുമ്പലുണ്ടാകുന്ന വലിയ പഴമാണ് ചക്ക. ഒരു ഫാമിലി ഫ്രൂട്ടാണ് ചക്ക.
അല്ലേ, ആ ചക്കനെ മുറുക്കുന്നതോടുകൂടെ ഒരു വാസന വരുവാ വരൂലേ. അല്ലാ, ആ വാസന വന്നപ്പോൾ അയ്മ്പൽ ആകൃഷ്ടനായിട്ട് ഓടിപ്പോയതാണ് ആര്, ഈച്ച. വിവരം അറിയാൻ പോയതാണ്, പിന്നെ ഈച്ച അങ്ങോട്ട് തിരിച്ചു വന്നിട്ടില്ല. വന്നോ? ഇതേ അവസ്ഥയാണ് നമ്മളെ മക്കൾക്ക് പറ്റുന്നത്. പല വിഷയത്തിലും അതിന്റെ രുചി അറിയാൻ, സാമ്പിൾ അറിയാൻ പോയോക്കിയതാണ്, പിന്നീട് പോരാൻ കൂടിയിട്ടില്ല. അങ്ങനെയാണ് മദ്യപാനത്തിന് അടിമയായത്, അങ്ങനെയാണ് മയക്കുമരുന്നിന് അടിമയായത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായി താമസിക്കുന്ന മലബാർ ജില്ലകളിൽ, കോഴിക്കോട് മലപ്പുറം ജില്ലകളിൽ, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് വിൽപ്പനയുടെ ആളുകൾ വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു. നമ്മുടെ സ്കൂളുകളൊക്കെ നിരീക്ഷിച്ച്, നമ്മുടെ പാഠശാലകളൊക്കെ നിരീക്ഷിച്ചെല്ലാം സുബ്ഹാനല്ലാഹ്, ഏതെല്ലാം വിധത്തിലുള്ള 30 കോടി രൂപയുടെ മയക്കുമരുന്ന് പിടിച്ചു. ഇന്നിപ്പോ പത്രത്തിൽ 22 കോടിയുടെ മയക്കുമരുന്ന് പിടിച്ചു. നമ്മുടെ മക്കളെ വളരെ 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 അപകടകരമായിരിക്കുന്ന അവസ്ഥയിലേക്ക് തള്ളിവിടുന്ന ഈ അവസ്ഥ നാട്ടിൽ വളർന്നു വരുമ്പോൾ ഉമ്മമാരെ ഉപ്പമാരെ ശ്രദ്ധിക്കണം കേട്ടോ, നല്ല പോലെ ശ്രദ്ധിക്കണം. നമ്മുടെ മദ്രസ കൊണ്ടും പള്ളി കൊണ്ടും യാ ഒന്നുകൊണ്ടും ഒരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കാത്ത വിധം നാട്ടിൽ നമ്മുടെ മക്കൾക്ക് അധാർമികത വളരുകയാണ്. സുബ്ഹാന ജല്ല ജലാലൂ, ആത്മഹത്യാ മരണം വർദ്ധിച്ചു വരുന്നു. സുബ്ഹാന ജല്ല ജലാലൂ, വിഷാദ രോഗം വർദ്ധിച്ചു വരുന്നു, മാനസിക രോഗം വർദ്ധിച്ചു വരുന്നു. ജന ഓരോ കുടുംബത്തിലും തമ്മ തമ്മിലെ വഴക്കും വെക്കാണവും വർദ്ധിച്ചു വരുന്നു. ഇതൊക്കെയാണ് അധാർമികത. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്നത്തെ പത്രത്തിന്റെ എഡിറ്റോറിയൽ നിങ്ങൾ വായിച്ചില്ലേ, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ വലിയ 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 സംസ്ഥാനങ്ങളിലൊക്കെ പെൺകുട്ടികളുടെ എണ്ണം കുറഞ്ഞ് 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 1000 പെൺകുട്ടികൾക്ക് 900 ആൺകുട്ടികൾ ജനിക്കുമ്പോൾ 900 പെൺകുട്ടി എന്നുള്ള അടുത്ത് മാറിയിട്ട് 1000 ആൺകുട്ടികൾ ജനിക്കുമ്പോൾ 854 പെൺകുട്ടികളെ ജനിക്കുന്നുള്ളൂ. 150% ജനനത്തിൽ പെൺകുട്ടികൾ കുറവുണ്ട്. എന്തുകൊണ്ട്? വലിയ വലിയ സംസ്ഥാനങ്ങളിലെല്ലാം ഗർഭാശയത്തിൽ വെച്ചുകൊണ്ട് തന്നെ കുട്ടി പെണ്ണാണെന്ന് കണ്ടാൽ ആ കുട്ടിയെ ഗർഭത്തിൽ വെച്ചുകൊണ്ട് തന്നെ നശിപ്പിക്കുകയാണെന്ന വാർത്ത, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ 2-3 ദിവസങ്ങളെ പത്രങ്ങൾ നിങ്ങൾ വായിച്ചില്ലേ? ഇന്ന് സിറാജ് പത്രത്തിന്റെ എഡിറ്റോറിയൽ വലിയ ഗൗരവത്തിൽ അത് എഴുതിയത് കണ്ടില്ലേ? അമേരിക്കൻ നാടുകളിൽ അടക്കം അല്ലാ അല്ലാ പെൺകുട്ടികൾ കുറഞ്ഞപ്പോൾ എല്ലാ വീടുകളിലും കുഴപ്പം വർദ്ധിച്ചു. എന്താണ്? വികാര ശമനത്തിന് വേണ്ടി സ്വന്തം ഭാര്യയെ മറ്റുള്ളവർക്ക് പണയം കൊടുക്കുന്നു, വികാര ശമനത്തിന് വേണ്ടി സ്വന്തം പെങ്ങളെ മറ്റുള്ളവർക്ക് കൂട്ടിക്കൊടുക്കുന്നു. പെൺകുട്ടികളുടെ എണ്ണം ജനനത്തിൽ കുറഞ്ഞു വരുമ്പോൾ രാജ്യത്തെ അധാർമികത വർദ്ധിച്ച് വർദ്ധിച്ച് മനുഷ്യത്വമില്ലാതായിത്തീരും. അല്ലെങ്കിൽ തന്നെ നാട്ടിൽ ഇപ്പൊ പഴയ അവസ്ഥ മാറിയില്ലേ? പണ്ട് ഒരു വീട്ടിൽ ഒരു പശു ഉണ്ടെങ്കിൽ എല്ലാവർക്കും വലിയ ഹൈറാണ്. പശുവിന്റെ പാല് നമ്പൂരിക്കും പറ്റും, നായർക്കും പറ്റും. പശുവിന്റെ പാല് എല്ലാ തങ്ങൾക്കും മൊയ്ലാർക്കും കുരുക്കൾക്കും ഒക്കെ പറ്റും. പശുവിന്റെ പാല് ഡോക്ടർക്കും രോഗിക്കും ഒക്കെ പറ്റും അല്ലേ? അത്ര ഒരു പശു ഉണ്ടായ, ഇപ്പോ ഒരു പശു ഉണ്ടായ എത്ര ആള് മരിക്കും എന്നുള്ളതാണ്. ധാർമ്മികതയും അധാർമികതയും തമ്മിൽ വന്ന മാറ്റം കണ്ട നിങ്ങൾ? ഇപ്പൊ ഒരു പശു ഉണ്ടായാൽ മതി കുറെ ആള് കുത്തുകൊലി ഉണ്ടാകാൻ. പശുവിന്റെ പാല് സൂക്ഷിച്ചു, പശുവിന്റെ മാംസം സൂക്ഷിച്ചു, പശുവിനെ വളർത്തി, പശുവിനെ കയറ്റിക്കൊണ്ടി, പശുവിനെ അറുത്തു. സമ്പൽ സമൃദ്ധമായിരിക്കുന്ന ഒരു വിദ്യാസമ്പന്നമായ രാജ്യത്ത് കേൾക്കുന്ന വാർത്തകളാണിതൊക്കെ. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ഞാൻ നിർത്തുകയാണ്. മദ്രസാ സമ്മേളനങ്ങൾ വെച്ചുകൊണ്ട് ധാർമ്മികതയെ പറ്റി നമ്മൾ ഈ ക്ലാസ്സുകളൊക്കെ എടുക്കുന്നത് എന്താണ്? ഞാൻ ഈ രക്ഷിതാക്കളൊക്കെ അങ്ങനെ അച്ചടക്കത്തിൽ നിങ്ങൾ ഇരിക്കുന്നത് കണ്ടപ്പോൾ അമേരിക്കയിൽ എന്ത് നടക്കുന്നു, ആഫ്രിക്കയിൽ എന്ത് നടക്കുന്നു, 82 എന്തുണ്ടായി എന്ന് വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടായിക്കോട്ടെ, നമ്മളെ നാട്ടിൽ എന്താ നടക്കണതെന്ന് പഠിക്കലല്ലേ നമുക്ക് ആവശ്യം. അതുകൊണ്ടാണ് ഞാൻ ഈ രൂപത്തിൽ പറഞ്ഞത്. പ്രിയപ്പെട്ട ചെറുപ്പക്കാരി മക്കളെ, അടുത്ത് കല്യാണം കഴിച്ച ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും അറിയണം, നിങ്ങൾ പഠിക്കണം. ഭാര്യയും ഭർത്താവും സ്വന്തമായപ്പോൾ അവർ രണ്ടുപേരും പിണങ്ങിയാൽ സ്വന്തം അറിയൂ. ഇപ്പൊ മക്കളായി അല്ലേ, രാവിലെ നമ്മൾ അടുക്കളയിൽ വലിയ തിരക്കാണ്.
രാവിലെ നമ്മളെ കിച്ചനില് നമ്മളെ പെണ്ണുങ്ങൾക്ക് നാല് കൈയുണ്ടായാലും മതിയാവില്ല, അത്ര തിരക്ക. ഒരു കുട്ടിക്ക് എസ് എസ് എൽ സി സ്പെഷ്യൽ ക്ലാസ്, മറ്റേ കുട്ടി മൂന്നാം ക്ലാസ്, മറ്റേ കുട്ടി എൽ കെ ജി. അപ്പോഴേക്ക് കച്ചവടക്കാരനായ ഭർത്താവിന് കട തുറക്കാൻ പോകായിട്ട്. ഇതിലെല്ലാവർക്കുള്ള ഭക്ഷണം ഈ പെണ്ണിന്റെ കൈ കൊണ്ട് ഉണ്ടായി കിട്ടണ്ടേ? അപ്പോഴേക്ക് ചെറിയ കുട്ടിയെ കുളിപ്പിക്കണ്ടേ? ഡ്രസ് മാറ്റണ്ടേ? തിരക്ക് തന്നെ. ആ തിരക്കിനിടയിൽ എൽ കെ ജി കുട്ടി എന്നിട്ട് പറഞ്ഞു, ഉമ്മ ഉമ്മ ഓ എനിക്കൊരു പുതിയ ബാഗ് വേണം. എന്റെ തന്തനോട് പോയി ചോദിച്ചു. എന്റെ നാട്ടിലാണ് അങ്ങനെ പറയാം, ഇവിടെ എങ്ങനെയാ പറയാ? ഉപ്പ എന്ന് പറയുന്നത് ഞങ്ങായി ഭയങ്കരത്തിൽ നിൽക്കുമ്പോഴല്ലേ, ഇപ്പൊ ഈ തീയന്റെ അടുത്ത് ഇങ്ങനെ ചൂടായി നിൽക്കുമ്പോ എന്തൊരു ഉപ്പ. കുട്ടി പോയിട്ട് ഉപ്പാനോട് ചോദിച്ചു, ഉപ്പ കടയിൽ പോകാറ് തിരക്ക്, എന്റെ തള്ളനോട് പോയി പറഞ്ഞു. നമ്മുടെ കൊച്ചു കുട്ടികൾ തന്ത എന്ന് വാപ്പാക്ക് ഒരു പേരുണ്ട് എന്ന് ആദ്യം കിട്ടിയത് മരുന്ന്. ഉമ്മാക്ക് തള്ള എന്നൊരു പേരുണ്ട് എന്ന് ആദ്യം കിട്ടിയത് ആരുന്ന? വാപ്പാന്റെ അടുത്ത് ആണോ അല്ലേ? ആ ഇതങ്ങനെയാണ് കഴിഞ്ഞിട്ടോ? നമ്മളത് കഴിഞ്ഞപ്പോ നിങ്ങൾക്ക് ഇങ്ങനെ ദേഷ്യം വന്നത് പോയി. ഏയ് ഇവരൊക്കെ സ്കൂൾക്കും മറ്റൊക്കെ പോയി, പെണ്ണുങ്ങളെ കുളിച്ചൊക്കെ റെഡിയായി, പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഓളൊക്കെ സമാധാനമായി, നിങ്ങൾ കടയിൽ പോയി നല്ല കച്ചവടമാണ്, ഇപ്പൊ അൽഹംദുലില്ലാഹ് റാഹത്തായി. വൈകിട്ട് നിങ്ങൾ ഇങ്ങനെ തിരിച്ചു വരുമ്പോ ആ എൽ കെ ജി കുട്ടിന്റെ നമ്മളെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഈസ്റ്റ് വെസ്റ്റ് നടക്കണ്. അപ്പോ അപ്പോഴാണ് നിങ്ങൾ നോക്കിയത്, മോളെ ഓ ഉമ്മ എവിടെ? ആ തള്ള അകത്തുണ്ടാവുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ കുട്ടി ഉമ്മാനെ തള്ള എന്ന് വിളിച്ചതിന്റെ പേരിൽ അടി ആർക്കാ കിട്ടേണ്ടത്? ആർക്കപ്പ അടി കിട്ടേണ്ടത്? ഇപ്പോഴും അടി ആർക്കന്നെ? കുട്ടിക്കന്നെ. ഇവിടെ അടിന്റെ ആർക്കാ കിട്ടേണ്ടത്? ആർക്കാ കിട്ടേണ്ടത്? അപ്പാക്കുന്നല്ല എനിക്ക് എന്ന് പറഞ്ഞല്ലോ, അതാണല്ലേ. ഞമ്മളത് ഉപ്പാക്ക്, മറ്റത് ഉമ്മാക്ക്. ഞമ്മക്ക് എവിടെ? ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, തിരുത്തപ്പെടേണ്ട സംഗതികളിൽ വാശിക്ക് നിന്നിട്ട് കാര്യമില്ല, നമ്മൾ തിരുത്തണം. മുമ്പ് ഭാര്യയും ഭർത്താവ് വെച്ച് നിങ്ങൾ പിണങ്ങിയാലും പിണങ്ങിയാലും അത് നിങ്ങളാണ് അറിയാം. ഇപ്പൊ നിങ്ങൾ അറിയാതെ ഒരു പദവി കൂടിയിട്ടുണ്ട്. ഓ ചെറുപ്പക്കാരെ, നിങ്ങൾക്കൊക്കെ ഉപ്പ എന്നൊരു പദവി കൂടിയിട്ടുണ്ട്. ഓ പെൺകുട്ടികളെ, നിങ്ങൾക്കൊക്കെ ഉമ്മ എന്നൊരു ദർജ വർദ്ധിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള പാകതയും പക്വതയും സംസാരത്തിൽ വേണം, ഇടപെടലുകളിൽ വേണം. നിങ്ങൾ മക്കൾക്ക് മുമ്പിൽ ഉമ്മയാണ്. ആ ഈ ഒരവസ്ഥയിൽ നമ്മളെ മക്കളെ പോറ്റി വളർത്താൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ മദ്രസയല്ല ഇബ്നുൽ ഖുർആനല്ല മുഴുവൻ ഉണ്ടായിട്ടും പ്രയോജനപ്പെടൂല. നമ്മുടെ മക്കൾക്ക് നല്ല സന്ദേശം ആരംഭ റസൂലുള്ളാഹി അല്ലിമൂ ഔലാദക്കും മഹബ്ബത്ത് റസൂലില്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിന്റെ ഹുബ്ബ് നിങ്ങൾ കുട്ടികൾക്ക് പഠിപ്പിക്കണേ. മുഹമ്മദ് മുസ്തഫ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞല്ലോ, അദബനി റബ്ബി, എന്റെ റബ്ബാണ് എനിക്ക് അദബ് പഠിപ്പിച്ചത്. ഓ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സൂറത്തു ലുഖ്മാൻ, അഫ്വൽ ലുഖ്മാൻ ഹക്കീം, തങ്ങളെ പേരിൽ ഒരു സൂറത്ത് തന്നെ ഖുർആനിലുണ്ട്. നോക്ക് നിങ്ങൾ ആ ലുഖ്മാൻ ഹക്കീം തങ്ങളെ പേരിൽ പറയപ്പെടുന്ന സൂറത്ത്. ആ സൂറത്തിൽ മക്കളെ പഠിപ്പിക്കേണ്ടത് എങ്ങനെ, മക്കളെ പഠിപ്പിക്കേണ്ടത് എങ്ങനെ? അവിടെ ലുഖ്മാൻ ഹക്കീം തങ്ങൾ പല ഘട്ടത്തിലും ചെറിയ കാര്യവും വലിയ കാര്യവും ധാർമ്മിക കാര്യവും അതേപോലെ തന്നെ കർമ്മങ്ങൾ എല്ലാ കാര്യവും പഠിപ്പിക്കാൻ തൗഹീദ് പഠിപ്പിക്കുന്നു, ധാർമ്മികത പഠിപ്പിക്കുന്നു. ആ പഠിപ്പിക്കുമ്പോഴൊക്കെ ഖുർആനിത നല്ല പോലെ ഓതി കൊടുക്കുന്ന ഉസ്താദ് മാതായിരിക്കുന്നു. വാപ്പ മകനെ ഉപദേശിക്കുമ്പോഴൊക്കെ എടാ ഹമുക്ക എന്ന് വിളിച്ചുകൊണ്ടോ, എടാ എടാ എന്ന് പ്രയോഗിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ടല്ല പഠിപ്പിച്ചിട്ടുള്ളത്. പിന്നെയോ ലുഖ്മാൻ ഹക്കീം തങ്ങൾ പഠിപ്പിക്കുന്നത്, യാ ബുനയ്യ, ഉപ്പാന്റെ മോനെ, യാ ബുനയ്യ, കുഞ്ഞി മോനെ. നമ്മളെ മക്കൾക്ക് നല്ലൊരു മാർഗം നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ കുട്ടികളെ അടുത്തേക്ക് വിളിച്ച് ഒന്ന് താലോലിച്ച് ഒന്ന് തലോടി മോനെ എന്ന് വിളിച്ച്, യാ ബുനയ്യ, പൊന്നു മോനെ, യാ ബുനയ്യ, ഉമ്മാന്റെ മോനെ, എത്ര ഒരു സ്നേഹത്തിൽ വിളിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ ധാർമ്മികത പഠിപ്പിക്കാണ്. ലാ തംഷി ഫിൽ അർളി മറഹ, മോനെ പ്രായമുള്ളവരെ കൂടെ, മോനെ അറിവുള്ളവരെ കൂടെ, മോനെ ഉമ്മയുടെ കൂടെ, മോനെ ഉപ്പയുടെ കൂടെ, മോനെ ഒരു സഭയിൽ, മോനെ ഈ ഭൂമിയിൽ നീ നടക്കുമ്പോൾ അഹങ്കരിക്കല്ലേ,
അഹങ്കരിക്കല്ലേ, കിബറ് കാണിക്കല്ലേ, മര്യാദ കേട് വരല്ലേ. ഓ, ഒരു ഉപ്പ മോനെ പഠിപ്പിക്കുന്നത് എത്ര സ്നേഹത്തിലാണ്. യാ ബുനയ്യ കുഞ്ഞിമോനെ, യാ ബുനയ്യ പൊന്നുമോനെ, ചീത്ത പറഞ്ഞുകൊണ്ടും ആക്ഷേപം പറഞ്ഞുകൊണ്ടും ഒരാളെയും നന്നാക്കാൻ കഴിയില്ല. ലോകത്തെ ഏറ്റവും കൂടുതൽ ധാർമ്മികതയും അക്രമവും അരാജകത്വവും സൃഷ്ടിച്ച ഭരണാധികാരിയാണ് ഫറോവ. അള്ളാഹുവിനെ ധിക്കരിച്ച ഭരണാധികാരിയാണ് ഫറോവ. ഫിർഔൻ ചക്രവർത്തി എത്രമാത്രം ധമ്മാടിത്തം ചെയ്ത, എത്ര ധിക്കാരിയാണ്, എത്ര തീവ്രവാദിയാണ്, എത്ര ഭീകരവാദിയാണ്, ഏതെല്ലാം തരത്തിൽ കളിച്ച ആളാണ്. ആ ഫിർഔനെ നന്നാക്കിയെടുക്കാൻ കരീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാമിന് സഹായിയായിട്ട് ബഹുമാനപ്പെട്ട നബിയുള്ളാഹി ഹാറൂൻ, രണ്ടാളും കൂടി പ്രിയപ്പെട്ട സഹോദരന്മാരെ. മൂസ നബി അലൈഹിസ്സലാം അല്ലാഹ് തന്റെ സഹായിയായ ഹാറൂൻ നബിയും കൂടിയിട്ട് നേരെ ഫിറൗന്റെ അടുക്കലേക്കാണ് പോവുക. ഫിറൗന്റെ അടുക്കൽ ചേരുമ്പോൾ ഇത്രയധികം ഭീകരവാദിയും തീവ്രവാദിയും തമ്മാടിയും കൊലയാളിയും ചട്ടമ്പിയുമായ ഫിറൗനെ കാണുമ്പോയേക്ക് ദേഷ്യം പിടിക്കും, കാണുമ്പോയേക്ക് ദേഷ്യം പിടിക്കും. മൂസ നബി അലൈഹിസ്സലാം ആണെങ്കിൽ കുറച്ച് ധൈര്യം ാര്യമാണ്, നല്ല ആരോഗ്യമുള്ള ആളുകളാണ്. രണ്ടാള് കെബിത്തിയാക്കളപ്പെട്ട രണ്ടാള് കച്ചറ കൂടുമ്പോൾ മൂസാ നബി അലൈഹിസ്സലാം ഒരാളെ പിടിച്ചങ്ങോട്ട് മാറ്റി. ആ പിടിച്ചു മാറ്റിയപ്പോ അയാൾ അങ്ങ് പോന്നു. അങ്ങനെയാണ് അയാളെ മരിച്ചത്. ആരോഗ്യവാനാണ് മൂസാ നബി അലൈഹിസ്സലാം. അള്ളാഹു തആല പറഞ്ഞു, ഓ മൂസാ നബിയെ, ഫിർഔന്റെ കൊട്ടാരത്തിൽ നിങ്ങൾ ചെല്ലുമ്പോൾ വാളൂരി നിൽക്കുന്നവർ, ദേഷ്യപ്പെട്ട് നിൽക്കുന്നവർ, പിടിച്ചു വിഴുങ്ങാൻ കാത്തു നിൽക്കുന്നവർ, അള്ളാഹനെ ധിക്കരിച്ച ധിക്കാരി, അവരെ മുമ്പിലേക്ക് നിങ്ങൾ ചെന്ന് ഉപദേശം കേൾക്കുമ്പോൾ മധുരമുള്ള വാക്ക് പറയണം, മധുരമുള്ള വാക്ക് പറയണം. നമ്മളെ സംസാരം ഇങ്ങനെ കേട്ടാൽ, മോനെ എടാ നീ ഉപ്പാന്റെ മൂത്ത കുട്ടിയല്ലേ, നീ നന്നായെങ്കിലല്ലേ ബാക്കിയുള്ളവരൊക്കെ നന്നാവുള്ളൂ. ഉപ്പാ വിചാരിക്കുന്നത് നിന്നെ ഭാവിയിൽ ഒരു കരസേനാ മേധാവിയാക്കണമെന്നാണ്. ഉപ്പ വിചാരിക്കുന്നത് നിന്നെ ഒരു ഡോക്ടറാക്കണമെന്നാണ്. ഉപ്പ വിചാരിക്കുന്നത് നിന്നെ എ പി ഉസ്താദിനെ പോലെ ഒരാളാക്കണമെന്നാണ്. ഉപ്പ വിചാരിക്കുന്നത് നീ പേരോട് ഉസ്താദിനെ പോലെ പ്രസംഗിക്കുന്ന ആളാക്കണമെന്നാണ്. അങ്ങനെ ആ കുട്ടിക്ക് ഇങ്ങനെ അങ്ങനത്തെ അങ്ങനെയൊക്കെ ഇങ്ങനെ ഉപ്പ കുട്ടിയോട് പറഞ്ഞു കൊടുക്കുമ്പോ ഉമ്മ പറയുകയാണ് മോളോട്, മോളെ വിശുദ്ധ ഖുർആനിൽ മറിയം സൂറത്ത് ഇങ്ങനെ ഉസ്താദ് വഴുതു പറയലുണ്ട്, മറിയം ബീവിയെ മാതിരിയാകണം എന്റെ മോള്, ഫാത്തിമ ബീവിന്റെ മാതിരിയാകണം എന്റെ മോള്. ഇതൊക്കെ ഉമ്മ പറയുമ്പോൾ കുട്ടിക്ക് എത്ര മോട്ടിവേഷനാണ്, കുട്ടിക്ക് എന്തൊരു സന്തോഷാണ്. അതേസമയത്ത് വാപ്പ അനങ്ങ വിളിക്ക ഏതാണ്, മറ്റേ വിളിക്കല വിളിക്കല, എന്നിട്ടാണ് ഉപദേശം പറയുന്നത്. നന്നാവൂലടാ, ഇതൊന്നും നന്നാവൂല. എന്റെ ഒപ്പം ഹജ്ജിന് വന്നിരുന്ന ഒരു ഉമ്മയും ബാപ്പി, മക്കത്തെത്തിയിട്ട് ഞങ്ങളെ ഹറമിന്റെ അതിർത്തി, ആ മുസാഫ് ഇങ്ങനെ വെച്ച അതിർത്തി, ആ അതിർത്തിയിൽ എത്തിയപ്പം ബാപ്പാന്റെ ഫോണക്ക് ഒരു ഫോൺ വന്ന് വെല്ലടിച്ചു. അപ്പൊ ഇയാളെ പോരുമ്പോ ഏൽപ്പിച്ചു വന്നിട്ട് ബാപ്പാന്റെ പീടിയില് മോനോട് പോയി ഇരിക്കാൻ. മോൻ അന്ന് പീടിയിൽ പോയിട്ടില്ല, അത് അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞതാ. അപ്പൊ ഇയാള് ഹറമക്കാണ് എത്തിയപ്പോ ഇയാളെ ആദ്യത്തെ വാക്കെന്താ, നിങ്ങൾ നന്നാവൂലടാ ജോന്ന്, ഇത് നന്നാവൂല. ആ രൂപത്തിൽ പറഞ്ഞു പോന്നിട്ട് ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു. പടച്ചോനെ ഹറമിന്റെ അതിർത്തിക്കാണ് കടന്നിട്ട് ഇയാൾ ആദ്യത്തെ വാക്കന്നെ നന്നാവൂല. ഞാൻ കുറച്ചു കഴിഞ്ഞ് അയാൾ അടുത്തിരുന്ന് അയാളോട് രോഗ്യൊക്കെ ഇങ്ങനെ കൂടി, അല്ല ആരോടൊപ്പം നന്നാവൂല എന്ന് പറഞ്ഞത്, അതെ ഒരു അമ്മക്കിനെ ഞാൻ പേരിലാക്കി പോയിട്ടുണ്ട്. ഓ പ്രിയപ്പെട്ട ഉപ്പമാരെ, നമ്മൾ എപ്പോഴാണ് സംസാരിക്കുന്നത്? നമ്മളെ ഒരു സമയത്തുള്ള വാക്ക് ബഹുമാനപ്പെടും. ഇബ്നു ഹജർ തങ്ങൾ, ഇമാം നവവി തങ്ങൾ ഇലാഹിന്റെ ഷറഹിൽ ഇബ്നു ഹജർ തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ മഹാന്മാരിൽപ്പെട്ട ഒരാൾ ഹജ്ജിന് പോകാൻ വേണ്ടി ഒരുങ്ങി. അങ്ങനെ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി, സഫറിന്റെ രണ്ടറക്കായത്ത് നിസ്കരിച്ചു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ ഗർഭിണിയാണ്. ഗർഭിണിയായ ഭാര്യ ഭർത്താവിന്റെ അടുത്ത് ഇങ്ങനെ വന്നു നിന്നു, നിങ്ങൾ പോകാലേ എന്ന അർത്ഥത്തിൽ. അങ്ങനെ ഉണ്ടല്ലോ, ഒരു പെണ്ണ് ഗർഭിണിയായാൽ ഭർത്താവ് അടുത്തുണ്ടാകാൻ അവൾക്ക് വല്ലാത്ത സമാധാനമാണല്ലോ. ആ ഗർഭിണിയായ പെണ്ണ് അടുത്തിങ്ങനെ വന്നു നിന്നിട്ട് സങ്കടപ്പെട്ടു. അപ്പോൾ ഭർത്താവ് ഭാര്യയുടെ വയറ്റിങ്ങനെ ഒന്ന് തടകി കൊടുത്തിട്ട് പറഞ്ഞു, അല്ലാഹു നിന്റെ വയറ്റിലെ കുട്ടിക്ക് സംരക്ഷണം തരട്ടെ. സമാധാനിപ്പിച്ചൊന്ന് ദ്വാരന്ന് മൂപ്പര് പോയി, പോയി നല്ല റാഹത്തിൽ പോയി.
ഹജ്ജ് കഴിഞ്ഞ് മൂപ്പര് തിരിച്ചെത്തിയപ്പോൾ ഭാര്യ പ്രസവിച്ചിട്ടുണ്ട്, കുട്ടിക്ക് യാതൊരു കുഴപ്പവുമില്ല, ഭാര്യ മരണപ്പെട്ടിരിക്കുന്നു. ഭാര്യ മരണപ്പെട്ട് കുട്ടിക്കൊരു കുഴപ്പമില്ല. അവിടെ മഹാന്മാര് എഴുതുന്നുണ്ട്, എന്തേ മൂപ്പര് ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ദ്വാർന്നപ്പോ എന്താ പറഞ്ഞത്? എന്തേ ദ്വാർന്നത്? എന്തേ ദ്വാർന്നത്? നിന്റെ വയറ്റിലെ കുട്ടിക്ക് അള്ളാഹ് കാവലാകട്ടെ. കുട്ടിക്ക് കാവല് കിട്ടി. ചില സമയത്ത് നമ്മുടെ നാവ് കൊണ്ട് പറയുന്ന വാക്ക്, ആ വാക്ക് അക്ഷരം പ്രതി അള്ളാഹു സ്വീകരിക്കുന്നതാകും. നീ ഒന്ന് നന്നാകൂലടാ എന്ന് നമ്മൾ പറയുന്ന സമയം ഒരു വല്ലാത്ത ടൈമാണെങ്കിൽ പിന്നെ നിങ്ങൾ എവിടെ ചേർത്തിട്ടും കാര്യമില്ല, ഓ നന്നാകൂല. അതുകൊണ്ട് വാപ്പമാരെ ഉമ്മമാരെ, നമ്മളെ മക്കളോടുള്ള പെരുമാറ്റം, നമ്മളെ മക്കളോടുള്ള സംസാരം, നമ്മൾ പരസ്പരമുള്ള ഇടപഴകിയ ജീവിതം മദ്രസയിൽ നിന്ന് നല്ല പോലെ പഠിപ്പിക്കുന്നുണ്ട്. മദ്രസയിലെ ഖുർആനും മദ്രസയിലെ പുസ്തകങ്ങളും മദ്രസയിലെ ഖുലാസയും ഒക്കെ നല്ല നല്ല രീതിയിലാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ ആ പഠനം കഴിഞ്ഞ് ആകെ മദ്രസയിൽ കിട്ടുന്നത് 1.5-2 മണിക്കൂറാണ്. ബാക്കി 22 മണിക്കൂറും നമ്മുടെ കൂടെയാണ് കുട്ടികളുള്ളത്. അതുകൊണ്ട് നമ്മുടെ വീട് നമ്മുടെ നാട് നമ്മുടെ ഗ്രാമം ഒരു നല്ല അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ, നമ്മുടെ മക്കൾക്ക് നല്ലത് കാണാൻ, നല്ലത് കേൾക്കാൻ, നല്ലത് പഠിക്കാൻ, നല്ലത് പറയാൻ നമ്മളൊക്കെ ശ്രദ്ധിക്കണേ. അർഹമുർ റഹീമീനായ റബ്ബ് അല്ലാഹുവിന്റെ ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ട് ഇന്നമൽ മുഅ്മിനൂൻ അല്ലദീന ഇദാ ദുക്കറ അല്ലാഹ്, അല്ലാഹുവിനെ ഓർമ്മപ്പെടുത്തി പറഞ്ഞു കൊടുത്താൽ അവർക്ക് ബേജാറുണ്ടാകും, അല്ലാഹുവിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു കൊടുത്താൽ അവർക്ക് ഫലം ചെയ്യും, വജിലത്ത് കുലൂബുഹും ഹൃദയത്തിന് മാറ്റമുണ്ടാകും. മദീനയിലെ ഈത്തപ്പന കച്ചവടം ചെയ്യുന്ന, കാരക്ക കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരന്റെ മുമ്പിലേക്ക് ലലനാമണിയായ ഒരു പെൺകുട്ടി വന്നു. ആ മനുഷ്യന്റെ കണ്ണ് ഹറാമിലൂടെ അവളെ നോക്കി. ആ പെൺകുട്ടിയെ ചതിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. മോളെ ഇത് പഴയ സാധനമാണ്, ഗോഡൌണിൽ നല്ല കാരക്കയുണ്ട്, തരാം, നീ എന്റെ കൂടെ വന്നോ. എന്നെ ചതിക്കുമെന്നും വഞ്ചിക്കുമെന്നും ഊഹിക്കാത്ത പെണ്ണ് ആ മനുഷ്യന്റെ കൂടെ പോയി. നമ്മുടെ ഭാഷയിൽ ഗോഡൌണിന്റെ ഷട്ടർ തുറന്നു, ആ പെണ്ണ് അകത്തേക്ക് കയറി. അല്ലാ ചെറുപ്പക്കാൻ ഗോഡൌണിന്റെ ഷട്ടർ താഴ്ത്തി. അല്ലാഹു റബ്ബീ, ആ പെണ്ണ് ആ പുരുഷന് മുമ്പിൽ കുടുങ്ങിപ്പോയി. ആ പുരുഷന്റെ ശക്തിക്ക് മുമ്പിൽ ഒന്നും ചെയ്യാൻ കഴിയാതെ ദയനീയമായി ആ പെൺകുട്ടി നിൽക്കുമ്പോൾ അവളെ വസ്ത്രം അവൻ അഴിച്ചു മാറ്റുന്ന സമയത്ത് വികാരഭരിതനായി നിൽക്കുന്ന ആ ചെറുപ്പക്കാരനോട് ആ പെണ്ണ് പറഞ്ഞു, നീ അള്ളാനെ പേടിച്ചോ, നീ അള്ളാനെ സൂക്ഷിച്ചോ. അള്ളാന്നാണ് കേട്ടപ്പോൾ ആ ചെറുപ്പക്കാരൻ തളർന്നു. അവന്റെ വികാരം എവിടെ പോയി? പെട്ടെന്ന് ഗോഡൌണിന്റെ സർക്കിൾ പൊക്കിയിട്ട് ഇലാ ഹദറത്തി റസൂലില്ല മുത്തിനബിന്റെ അടുക്കലേക്ക് കരഞ്ഞ് കരഞ്ഞ് ഓടി ചെന്നിട്ട് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, തഹ്ഹിർനി യാ റസൂലല്ലാഹ്, എന്നെ ശുദ്ധീകരിച്ച് തരണേ നബിയേ, ഞാൻ കേടുവന്നുപോയി, ഞാൻ മലിനമായി പോയി, അബദ്ധം പറ്റിപ്പോയി. അല്ലാന്ന് കേട്ടാൽ നമ്മുടെ ഹൃദയത്തിനൊരു മാറ്റം വരണം. അങ്ങനെയുള്ള ഒരു ഈമാൻ അല്ലാഹു നമുക്കൊക്കെ തെരുമാറാവട്ടെ. അല്ലാഹുവേ ഖൈറായതൊക്കെ നൽകണേ അല്ലാ, ശർറായതൊക്കെ ഒഴിവാക്കണേ അല്ലാ. അർഹമുർ റഹീമേ, ക്യാൻസർ നൽകല്ലേ അല്ലാ, അറ്റാക്ക് നൽകല്ലേ അല്ലാ, ട്യൂമർ നൽകല്ലേ അല്ലാ, അപകടങ്ങളെ കാക്കണേ അല്ലാ, ആഫത്തുകളെ തടുക്കണേ അല്ലാ, മുസീബത്തുകളെ ഒഴിവാക്കണേ അല്ലാ. അല്ലാ അല്ലാ അല്ലാ, മരണപ്പെട്ട ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ, ഹയാത്തിലുള്ള എല്ലാവർക്കും നീ സന്തോഷം ഞങ്ങളെ താജ്